ഋഷിമാരും ഏത് ബ്രഹ്മപദം പോകുന്നുവോ, ഏത് പരിപൂർണതയെ ആഗ്രഹിച്ച് ബ്രഹ്മചര്യം സ്വീകരിക്കുന്നുവോ, മോക്ഷപ്രാപ്തിക്ക് കാരണമായ ഈ പ്രക്രിയയെ ഇനി ഞാൻ വിവരിച്ചു തരാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സർവദ്വാരാദി സംയമ്യ മനോഹൃദി നിരുദ്ധ്യ മൂർധധ്യായാത്മന പ്രാണം ആസ്ഥിതോ യോഗധാരണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇവിടെ പറഞ്ഞ പ്രകാരം യോഗം പരിശീലിക്കണമെങ്കിൽ ആദ്യമായി വേണ്ടത് ഇന്ദ്രിയങ്ങളുടെ കതകടയ്ക്കുകയാണ്. ഇപ്രകാരം ഇന്ദ്രിയങ്ങളെ സംയമിച്ച് മനസ്സിനെ ഹൃദയത്തിൽ ഏകാഗ്രമാക്കുകയും പ്രാണവായുവിനെ മൂർധാവിൽ സ്ഥിരീകരിക്കുകയും ചെയ്താൽ യോഗസ്ഥനാകാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓമിത്യേകാക്ഷരം ബ്രഹ്മ വ്യാഹരൻ മാമനുസ്മരൻ യപ്രയാതി ത്യജൻ ദേഹം തയാതി പരമാം ഗതിം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇങ്ങനെ യോഗസ്ഥനായി ഓം എന്ന ഉത്തമമായ വിശുദ്ധാക്ഷര സംയോഗം ഉച്ചരിച്ചുകൊണ്ടും പരമദിവ്യോത്തമ പുരുഷനെ സ്മരിച്ചുകൊണ്ടും ശരീരം ത്യജിക്കുന്നവൻ ആധ്യാത്മിക ലോകങ്ങളിലെത്തും, സംശയമില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനന്യചേതാ സതതം യോ മാ സ്മരതി നിത്യശഃ തസ്യാഹം സുലഭ പാർത്ഥ നിത്യയുക്തസ്യ യോഗിനഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അല്ലയോ പാർത്ഥ, നിരന്തരമായ ഭക്തിയുത സേവനം മൂലം സ്ഥിരചിത്തതയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗനിഷ്ഠന് ഞാൻ സുപ്രാപ്യനാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാമുപേത്യ പുനർജന്മ ദുഃഖാലയമശാശ്വതം നാപ്നുവന്തി മഹാത്മാനഃ സംസിദ്ധിം പരമാം ഗതാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണത നേടിയവരാകയാൽ പിന്നീട് ദുഃഖപൂർണവും അസ്ഥിരവുമായ ഈ ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആ ബ്രഹ്മഭുവനാ ലോകാഃ പുനരാവർത്തിനോർജുന മാമുപേത്യ തു കൗന്ദേയ പുനർജന്മ ന വിദ്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭൗതിക ലോകത്തിൽ സർവോന്നതമായ ഗ്രഹം, അതായത് ബ്രഹ്മലോകം മുതൽക്ക് ഏറ്റവും അധമമായുള്ളതുവരെ ഓരോന്നും ജനന മരണങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്ന ദുരിതപൂർണമായ സ്ഥലങ്ങളാണ്. കുന്തിപുത്ര, എന്റെ പരമപദത്തിൽ എത്തിയവനാകട്ടെ പിന്നീട് ജന്മമെടുക്കേണ്ടി വരില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സഹസ്രയുഗ പര്യന്തം അഹരത് ബ്രഹ്മണോ വിദുഹു രാത്രിം യുഗ സഹസ്രാന്താം തേ അഹോരാത്രവിദോ ജനാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മനുഷ്യഗണിത പ്രകാരം 1000 യുഗങ്ങൾ വേണം ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിന്. രാത്രിക്കും അങ്ങനെ തന്നെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അവ്യക്താത് വ്യക്തയ സർവാഃ പ്രഭവന്ത്യഗരാഗമേ രാത്ര്യാഗമേ പ്രലീയന്തെ തത്രൈവാ വ്യക്തസപ്ഞകേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ബ്രഹ്മദിനാരംഭത്തിൽ സർവഭൂതങ്ങളും അവ്യക്തതയിൽ നിന്ന് പ്രത്യക്ഷീഭവിക്കുന്നു. പിന്നീട് രാത്രിയാകുമ്പോൾ അവ അവ്യക്തത്തിൽ തന്നെ വീണ്ടും ലയിക്കുകയും ചെയ്യുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭൂതഗ്രാമ ഏവായം ഭൂത്വാ ഭൂത്വാ പ്രലീയതേ രാത്ര്യാഗമേ അവശ പാർത്ഥ പ്രഭവത്യഗരാഗമേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വീണ്ടും വീണ്ടും ബ്രഹ്മദിനാരംഭത്തോടെ സകല ഭൂതജാലങ്ങളും ഉളവാകുന്നു. ബ്രഹ്മനിശാഗമത്തിൽ അവയെല്ലാം നിസ്സഹായരായി നശിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പരതസ്മാസ്തു ഭാവോന്യ അവ്യക്തോ വ്യക്താ സനാതനാഃ യസ സർവേഷു ഭൂതേഷു നശ്യസ്സു ന വിനശ്യതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വ്യക്തവും അവ്യക്തവുമായ ഭൗതിക പ്രകൃതിക്കതീതമായി സനാതനമായ മറ്റൊരു വ്യക്തഭാവമുണ്ട്. സമുത്കൃഷ്ടമായ അതിന് ഒരിക്കലും നാശമില്ല. സർഗാവസാനത്തിലും അത് അതേപോലെ നിലനിൽക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അവ്യക്തോ അക്ഷര ഇത്യുക്തസ് തമാഹു പരമാം ഗതിം യം പ്രാപ്യ ന നിവർത്തന്തെ തദ്ധാമ പരമം മമ.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്യസ്ഥാനമെന്നറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതില്ലാത്തതുമാണ് എന്റെ പരമധാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പുരുഷ സ പരം പാർത്ഥ ഭക്ത്യാ ഭക്ത്യാ ലഭ്യസ്ത്വനന്യയാ യസ്യാന്തസ്ഥാനി ഭൂതാനി യേന സർവമിദം തദം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശുദ്ധമായ ഭക്തി കൊണ്ട് മാത്രം പ്രാപ്യനാണ് സർവരിലും മഹത്തമനായ ആ പരമദിവ്യോത്തമ പുരുഷൻ. സ്വധാമസ്ഥനെങ്കിലും സർവവ്യാപിയും സർവത്തെയും ഉൾക്കൊള്ളുന്നവനുമാണ് അദ്ദേഹം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യത്ര കാലേ ത്വനാവൃത്തിം ആവൃത്തിം ചൈവ യോഗിനഃ പ്രയാതയാന്തി തം കാലം പശ്യാമി ഭരതർഷഭ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹേ ഭാരത ശ്രേഷ്ഠ, ഏതേതു കാലങ്ങളിൽ ദേഹത്യാഗം ചെയ്യുന്ന യോഗിക്ക് പുനർജന്മം വേണ്ടിവരില്ല എന്നും ഏതേതു കാലങ്ങളിലായാൽ വീണ്ടും ജനിക്കണമെന്നും ഉള്ളത് ഇനി നിന്നോട് പറഞ്ഞു തരാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അഗ്നിർജ്യോതിരഃ ശുക്ലഃ ഷണ്മാസ ഉത്തരായണം തത്ര പ്രയാത ഗച്ഛന്തി ബ്രഹ്മവിദോ ജനാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അഗ്നിയുടെയോ ജ്യോതിസിന്റെയോ സാന്നിധ്യത്തിലോ പകലുള്ള ശുഭമുഹൂർത്തത്തിലോ ശുക്ലപക്ഷത്തിലോ ഉത്തരായന കാലത്തോ ഇഹലോകം വിടുന്ന ബ്രഹ്മജ്ഞാനി ഭഗവാനെ പ്രാപിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ധൂമോ രാത്രിസ്തഥാ കൃഷ്ണഃ ഷണ്മാസ ദക്ഷിണായനം തത്ര ചന്ദ്രമസം ജ്യോതിർ യോഗി പ്രാപ്യ നിവർത്തതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ധൂമ സാന്നിധ്യം, രാത്രി, കൃഷ്ണപക്ഷം, ദക്ഷിണായനം എന്നീ സമയങ്ങളിൽ മരിക്കുന്ന യോഗി ചന്ദ്രലോകം പോകുന്നു. അയാൾ വീണ്ടും ഭൂമിയിൽ ജനിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശുക്ലകൃഷ്ണേന ഗതി ഹേദേ ജഗത ശ്വാസദേ മദേ ഏകയാ യാചനാവൃത്തിം അന്യായാ വർത്തതേ പുനഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭൂമിയിൽ നിന്ന് പോകാൻ രണ്ടു മാർഗങ്ങളാണുള്ളതെന്ന് വേദങ്ങൾ ഘോഷിക്കുന്നു. ഒന്ന് പ്രകാശത്തിലും മറ്റൊന്ന് അന്ധകാരത്തിലും. വെളിച്ചത്തിലൂടെ പോയവർ തിരിച്ചു വരാറില്ല. ഇരുട്ടിലൂടെ പോയവർക്ക് മടങ്ങി വന്നേ കഴിയൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നൈതേ ശ്രുതി പാർത്ഥ ജാനൻ യോഗി മുഖ്യധി കശ്ചന തസ്മാ സർവേഷു കാലേഷു യോഗയുക്തോ ഭവാർജുന. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഈ രണ്ടു വഴികളെയും കുറിച്ച് അറിഞ്ഞിട്ടും ഭക്തൻ സംഭ്രമിക്കുന്നില്ല. അതിനാൽ അർജുന, എല്ലായ്പ്പോഴും ഭക്തിയിൽ ഉറച്ചു നിൽക്കുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വേദേഷു യജ്ഞേഷു തപസ്തു ചൈവ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അത്തേതി തത്സർവമിദം വിദിത്വാ യോഗി പരം സ്ഥാനമുപൈതി ചാദ്യം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭക്തിമാർഗം സ്വീകരിച്ചതുകൊണ്ട് വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാൽ നേടാവുന്ന പുണ്യങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യഫലങ്ങളെല്ലാം ഭക്തന് ലഭിക്കുന്നു. കൂടാതെ അവസാനം അയാൾ സനാതനമായ പരമധാമത്തിലെത്തുകയും ചെയ്യും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം തത്സത് ഇതി ശ്രീമദ് ഭഗവത്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ അക്ഷരബ്രഹ്മ യോഗോ നാമ അഷ്ടമോധ്യായഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പരമപദപ്രാപ്തി എന്ന ശ്രീമദ് ഭഗവത്ഗീതയുടെ 8-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ ഹരേ. ഹരേ ഹരേ രാമ രാമ ഹരേ രാമ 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 ഹരേ രാമ ഹരേ ഹരേ. ഹരേ. ഹരേ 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 കൃഷ്ണ. കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ കൃഷ്ണ. കൃഷ്ണ ഹരേ ഹരേ ഹരേ. ഹരേ. ഹരേ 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 രാമ രാമ ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ ഹരേ. ഹരേ.
ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ രാമ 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 ഹരേ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ സർവം കൃഷ്ണാർപ്പണമസ്തു സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ ഹരേ കൃഷ്ണ താങ്ക് യു ഹരേ മാതാജി. കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ. മാതാജി. എനിക്ക് ജോയിൻ ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. സാരില്ല ഹരേ മാതാജി കൃഷ്ണ. ഹരേ കൃഷ്ണ അത് ഞങ്ങൾ ഞങ്ങള് ഒമ്പതരക്കായിരുന്നു മുപ്പത്തഞ്ചായപ്പോ തീർച്ചയായിട്ടും തുടങ്ങി മാതാജി. 35 ഓക്കെ. എനിക്കറിയാം മാതാജി മാതാജി തുടങ്ങും. എനിക്ക് വിളിക്കാനും ഒരു വഴിയില്ല. ഞാൻ ആ ഹസ്ബൻഡിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിരിക്കായിരുന്നു. അപ്പം ഹസ്ബൻഡിന്റെ ഫോൺ ഒരു ചെറിയ താഴെ വീണു, പൊട്ടി. ഐശ്വര്യ അങ്ങനെ എന്റെ എന്താണ് ഫോൺ ഞാൻ അങ്ങോട്ട് കൊടുത്തു. ഐശ്വര്യ എന്തായിരുന്നു ഹസ്ബൻഡിന് അതാണ് ഇന്ന് വല്ലാത്തൊരു ദിവസമായി പോയി. ഞാൻ കുഴപ്പമൊന്നും ഇല്ലാതിരിക്കുവായിരുന്നു. പെട്ടെന്ന് എന്തായിരുന്നു കൈക്ക് ഒരു ചെറിയ പെയിൻ ആയിട്ട്. ഐശ്വര്യ ഓക്കെ. അപ്പം ഹരേ കൃഷ്ണ. ഇന്ന് ആരാണ് കീർത്തനം ചൊല്ലുന്നത്? ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ. മാതാജി. മാതാജി ചൊല്ലിക്കോളൂ സിന്ധു മാതാജി കുറെ ദിവസമായില്ലേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഇല്ല, ചൊല്ലിക്കോളൂ മാതാജി. നമ്മുടെ ഹരേ പുതിയ കൃഷ്ണ പാർട്ടിസിപ്പൻസ് ഹരേ കൃഷ്ണ, പ്രവീൺ പ്രഭുജി എല്ലാരും ഉണ്ടല്ലോ. ആരെങ്കിലും ഒരു കീർത്തനം ചൊല്ലൂ. ഹരേ കൃഷ്ണ. ഹരേ ആരെങ്കിലും ചൊല്ലുന്നുണ്ടോ? സിന്ധു മാതാജി എന്നാ ചൊല്ലിക്കോളൂ മാതാജി. ഹരേ ഓക്കെ. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗുരുവായൂരമ്പാടി കണ്ണാ നിൻ തിരുമുമ്പിൽ ഞാൻ വന്ന നേരത്തോ സാനന്ദമോടെ കുസൃതികൾ കാട്ടുന്ന കണ്ണനെ കണ്ടു നിന്നു. മേൽശാന്തിയൂട്ടിയ ഉച്ച നൈവേദ്യം ആവോളമുണ്ടിട്ടും പൊന്നരഞ്ഞാണം കിലുങ്ങുന്ന നിൻ കുഞ്ഞു വയറു നിറഞ്ഞതില്ലേ? അമ്മ യശോദ തൻ മടിയിലിരുന്നിട്ട് മാധുര്യമേറുന്നൊരീ അമ്മിഞ്ഞപ്പാൽ നുകരുന്നൊരു നേരത്ത് കീഴ്ശാന്തി ചൊല്ലിടുന്നു. എന്താണുണ്ണീ കൂടെ പോരുന്നോ നിൻ ഭക്തരെ കാണുവാനായി? മോഹമില്ലേ കണ്ണ ചൊല്ലിയ നേരത്തു കണ്ണനെഴുന്നേറ്റു. ഓടക്കുഴലുമരയിൽ തിരുകി കണ്ണനിതാ ഓടി വന്നു. കീഴ്ശാന്തി തൻ കൈവിരൽ പിടിച്ചും കൊണ്ടത്ഭുതത്തോടെ നിന്നു. കണ്ണൻ അത്ഭുതത്തോടെ നിന്നു. നാരായണ എന്നു ചൊല്ലുന്ന ഭക്തരെ ആമോദത്തോടെ കണ്ടു. കുന്നിക്കുരുമണി വാരിയെറിയുന്ന കുട്ടിക്കുറുമ്പന്മാരും രാപ്പകലില്ലാതെ സേവകൾ ചെയ്യുന്ന കണ്ണന്റെ ദാസന്മാരും കണ്ടിട്ടോ കണ്ണാ നിൻ കണ്ണു നിറഞ്ഞത് ഞാൻ മാത്രം കണ്ടതുള്ളൂ. ചുറ്റും പ്രദക്ഷിണം വയ്ക്കുന്ന നേരത്ത് ചേലൊത്ത ചേലയിട്ടു. മിന്നി മറയുന്നതാരെയോ കണ്ടിട്ട് കണ്ണൻ നോക്കി നിന്നു. തന്നുടെ ലീലകളാടിടും കൃഷ്ണനാട്ടത്തിലെ ഉണ്ണിയല്ലേ? കൃഷ്ണമുടി ചൂടി മുല്ലപ്പൂ നൃത്തമാടി. പിന്നെയും കാഴ്ചകൾ കണ്ടിടുവാനായി കണ്ണൻ നടന്നിടുന്നു. കീഴ്ശാന്തിയോതുന്ന തൻ കഥകൾ കേട്ടു കണ്ണൻ ചിരിച്ചിടുന്നു. അരികിലായി നിൽക്കുന്നൊരാനയെ കണ്ടിട്ട് കണ്ണൻ കുതറിടുന്നു. നേരമായുള്ളി സന്ധ്യമയങ്ങട്ടെ ആനപ്പുറത്തു കേറാം. കീഴ്ശാന്തി ചൊല്ലുന്ന വാക്കുകൾ കേട്ടിട്ടു കണ്ണൻ നടന്നിടുന്നു. ചാരുതയാർന്ന നിൻ രൂപങ്ങളൊക്കെയും കണ്ടു നടന്നിടുന്നു. മഞ്ചിമയാർന്ന തൻ മഞ്ജുവിൻ ചിത്രങ്ങൾ കണ്ടു കണ്ണൻ ചിരിച്ചു. പിന്നെ ആലവട്ടങ്ങളും ഓടക്കുഴലും കണ്ണൻ നോക്കി നിന്നു.
തൃപ്പാദം കണ്ടൊന്നു തൊഴുതിടാനാവാതെ കലിയുഗമാടിടുമ്പോൾ കണ്ണാ നിന്നുടെ വർണ്ണന പലവിധം ചെയ്യുന്ന ഭക്തരെ കണ്ടുവോ നീ? ഇനിയുമുണ്ടേറെ കഥകൾ കേൾക്കുവാൻ കണ്ണൻ ശഠിച്ചിടുമ്പോൾ നേരമില്ലുണ്ണി ശ്രീലകത്തമ്മ കാത്തിരിപ്പുണ്ടല്ലോ. കണ്ണാ എന്നുള്ളൊരമ്മ തൻ വിളി കേട്ടു കണ്ണൻ മറഞ്ഞ നേരം കൈകൂപ്പി കണ്ണു നിറഞ്ഞുകൊണ്ടിങ്ങനെ ശാന്തി ചൊല്ലിടുന്നു. ആ തൃപ്പാദം മാത്രമേ ആശ്രയമായുള്ളൂ, മുറുകെ പിടിച്ചോളൂ, കണ്ണന്റെ നാമം ജപിച്ചോളൂ, നാരായണ നാമം ജപിച്ചോളൂ, നാരായണ നാമം ജപിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മുടെ പാർട്ടിസിപ്പൻസ് ആരെങ്കിലും കീർത്തനം ചെല്ലുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിഷ്ണുപ്രിയ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പെട്ടെന്നേ ഇവിടെ എന്തോ ഭയങ്കര മഴയും ഇന്നത്തെ ദിവസം, അതുകൊണ്ടാണ് ഒരു ഫ്ലക്ച്വേഷൻ പോലെ വന്നത്. ഐശ്വര്യ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ എല്ലാവർക്കും മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. നമുക്ക് തുടങ്ങാം. എല്ലാവരും വരട്ടെ അല്ലേ? അപ്പോഴും നമുക്ക് തുടങ്ങാം അല്ലേ മാതാജി? ഹരേ കൃഷ്ണ. തുടങ്ങാം മാതാജി. ഹരേ കൃഷ്ണ. ഇതും കൂടെ ഉണ്ട്, വേണമെങ്കിൽ വെയിറ്റ് ചെയ്യാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതാപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗരജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാൻ ശ്രീ വിശാഖാന്വിതാൻ ച ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമഃ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശിവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. श्रील प्रभुपाद की जय. श्रील गुरुदेव की जय. निताय गौर हरि हरि बोल. हरे कृष्ण. നമനിഷ്ഠ പ്രഭുജി की जय. ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 42ാമത്തെ ഭഗവത്ഗീത ബാച്ചിലേക്ക് മലയാളം 8ാമത്തെ അധ്യായമാണെന്ന് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നമുക്കൊന്ന് രാധാമാധവ് ചൊല്ലിയിട്ട് തുടങ്ങാം. ഹരേ കൃഷ്ണ. ജയ രാധാമാധവ ജയ കുഞ്ച വിഹാരി. ജയ രാധാമാധവ ജയ കുഞ്ച വിഹാരി. ജയ ഗോപിജന വല്ലഭ ജയ ഗിരിവരധാരി. ജയ യശോദനന്ദന വ്രജ ജനരഞ്ജന. യശോദാനന്ദന വ്രജ ജനരഞ്ജന. യമുന തീര വനചാരി. ജയ രാധാമാധവ ജയ കുഞ്ച വിഹാരി.
ജയ ഗോപീജന വല്ലഭ ജയ ഗിരിവരധാരി ജയ യശോദനന്ദന വ്രജ ജനരഞ്ജന യശോദനന്ദന വ്രജ ജനരഞ്ജന യമുന തീര വനചാരി ജയ രാധ മാധവ ജയ കുഞ്ച ബിഹാരി ജയ രാധാ മാധവ് ജയ രാധാ മാധവ് ജയ രാധാ മാധവ് ജയ രാധാ മാധവ് ജയ രാധേ ജയ രാധേ ജയ രാധേ ജയ ശ്രീരാധേ ജയ പ്രഭുപാദ് ജയ പ്രഭുപാദ് ജയ പ്രഭുപാദ് ജയ ശീല പ്രഭുപാദ് ജയ ഗുരുദേവ് ജയ ഗുരുദേവ് ജയ ഗുരുദേവ് ജയ ശ്രീ ഗുരുദേവ് നിതായ് ഗൗര ഹരി ബോൾ ഹരി ബോൾ നിതായ് ഗൗര ഹരി ബോൾ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്നത്തെ അധ്യായം 8 പരമപദപ്രാപ്തി എന്നാണ് നമ്മൾ ഇതില് പറയണത്. അപ്പൊ എങ്ങനെയാണ് ഭഗവാനെ എങ്ങനെ നമുക്ക് ഇതാവാം. അതായത് ഇപ്പൊ നമ്മൾ 6ാമത്തെ അധ്യായം കഴിയണ വരെ നമ്മൾ കർമ്മയോഗത്തിനെ പറ്റി മനസ്സിലാക്കി. ഇവിടുന്ന് 7 തൊട്ട് 12 വരെയുള്ളത് ഭക്തിയോഗമാണ്. അപ്പൊ 2 കവറിംഗ് ആണ്. ഒന്ന് കർമ്മയോഗം, പിന്നെ ഒന്ന് ജ്ഞാനയോഗം. അതായത് 13ാമത്തെ അധ്യായം തൊട്ട് 18ാമത്തെ അധ്യായം വരെ. അപ്പൊ അതിന്റെ നടുവിലാണ് ഭക്തിയോഗം. അതായത് അത്രയും ഇമ്പോർട്ടന്റ് ആണ്. അത്രയും നമ്മൾക്കറിയാലോ, ഇപ്പൊ ക്രീം ബിസ്ക്കറ്റിന്റെ ഒക്കെ നടുവില് ക്രീം വയ്ക്കണ മാതിരിയാണ്. അത്രയും സ്വാദാണ്, അത്രയും മൂല്യമുള്ളതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഭക്തിയോഗം നടുവിലായിട്ട് വെക്കുന്നത്. അപ്പൊ ഈ ഭക്തിയോഗം നമ്മൾ എന്തിനാ അറിയണത് എന്ന് വെച്ചാൽ, നമ്മൾ ഈ ശരീരം എടുത്ത് ഈ ഭൂമിയിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെതായ കർമ്മങ്ങൾ അനുസരിച്ചിട്ടാണ് നമ്മൾ ഈ ശരീരം എടുക്കുന്നത്. അപ്പൊ ഈ കർമ്മത്തിനെ പറ്റി അർജുനൻ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ചോദിക്കാണ്, ഭഗവാൻ ഈ ബ്രഹ്മം എന്താണ്, കർമ്മം എന്താണ്, ഈ പ്രകൃതി എന്താണ്, ആരാണ് അതിദേവൻ, ആരാണ് യജ്ഞം. അപ്പൊ അങ്ങനെ കുറച്ച് ക്വസ്റ്റ്യൻസ് അർജുനൻ ഇവിടുന്ന് ഭഗവാനോട് ചോദിക്കുമ്പോൾ അതിനുള്ള ഉത്തരങ്ങൾ ഭഗവാൻ പറയാണ്. അത് കഴിഞ്ഞിട്ട് ഭഗവാൻ ഇതിൽ പറയുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മള് ഏതൊക്കെ സമയത്താണ് ശരീരം ഉപേക്ഷിക്കുന്നത്, ആ സമയത്ത് നമ്മൾ ശരീരം ഉപേക്ഷിച്ചാൽ എവിടെയെല്ലാം ചെല്ലും. നമ്മുടെ ശരീരം ഉപേക്ഷിക്കുന്ന സമയത്തുള്ള നമ്മുടെ ബോധം, അതായത് നമ്മുടെ ചിന്ത എന്താണോ ആ ചിന്തയ്ക്ക് അനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ അടുത്ത ശരീരം കിട്ടുന്നത്. അപ്പൊ അതിനു വേണ്ട എന്താണ് കർമ്മം നമ്മൾ ചെയ്യേണ്ടത്, എങ്ങനെയാണ് നമുക്ക് പരമപദം പ്രാപിക്കാൻ പറ്റുക, എങ്ങനെയാണ് പരമപദം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ പരമം, എല്ലാം ഭഗവാന്റെ അല്ലെ, പരമമായിട്ടുള്ളതാണ്. അത് നമ്മൾക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റാത്ത അത്രയും ഇതാണ്. പക്ഷെ നമ്മളൊക്കെ പറഞ്ഞ് ശ്രമിക്കുകയാണ് അതിനൊക്കെ. പക്ഷെ പറഞ്ഞാൽ എത്രത്തോളം എത്തുന്നോ, എത്രത്തോളം മനസ്സിലാക്കാൻ പറ്റുന്നോ ഉള്ളതെല്ലാം ഭഗവാന്റെ കരുണ. നമ്മൾ ഇന്നലെ മനസ്സിലാക്കി, ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാനെ പറ്റി മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് ഭഗവാന്റെ കാരുണ്യത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഭഗവാന്റെ എന്താ ചെയ്യേണ്ടത്, ഭഗവാന്റെ അടുത്ത് നമ്മൾ എത്താനായിട്ട് നമ്മള് ആദ്യം പരിശ്രമിക്കേണ്ടത് എന്താ, ഭഗവൻ നാമം ജപിച്ച് അത് സ്മരിച്ച് അത് കീർത്തനം ചെയ്ത്. അപ്പൊ സ്മരണം, കീർത്തനം, വിഷ്ണു പാദസേവനം. അപ്പൊ നമ്മള് കീർത്തനം, സ്മരണം വളരെ അത്യാവശ്യമാണ്. നമ്മൾ ഇന്നലെയും ഭഗവാൻ പറഞ്ഞത് തക്ഷണു, ഞാൻ പറയണത് നിങ്ങൾ കേൾക്കൂ. അതായത് ഭഗവാന്റെ ഭക്തന്മാരെ ഭഗവാൻ അതിനാണ് വിട്ടിട്ടുള്ളത്. അങ്ങനെ ഭഗവാന്റെ ഭക്തനായിട്ട് വന്നിട്ടുള്ള ശ്രീല പ്രഭുപാദാണ് നമുക്ക് ഭഗവാനെ പറ്റിയുള്ള എല്ലാ വിവരങ്ങളും തരുന്നത്. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. അപ്പോ നമുക്കിന്ന് അത് നോക്കാം. അപ്പൊ ഇതില് പറയുന്നത് അചഞ്ചലമായ ഭക്തിയോടെ എന്നെ ഭജിക്കുന്നവൻ ത്രിഗുണങ്ങൾ നമ്മൾ മനസ്സിലാക്കി. സത്വം, രജസ്, തമസ്, അങ്ങനെയുള്ള ഗുണങ്ങളെ മറികടന്ന് ബ്രഹ്മഭാവത്തെ പ്രാപിക്കുവാൻ യോഗ്യനാകുന്നു. അപ്പൊ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്, ഈ ഗുണങ്ങളുടെ സ്വാധീനത്താലാണ് ഭൗതിക ലോകത്തിലുള്ള ഈ ജീവജാലങ്ങളെല്ലാം അവരവരുടെ ആ ഗുണങ്ങളുടെ സ്വാധീനത്തിനനുസരിച്ചിട്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ അതിന്റെ സ്വാധീനം ഏത് സ്വാധീനമാണോ നമ്മളിലുള്ളത് അതനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ കർമ്മങ്ങൾ വരിക. അതനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ പ്രവൃത്തി. അതേ പ്രവൃത്തി നമ്മൾ തുടർന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ടായിരിക്കും അന്ത്യകാലം വരുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് വളരെ പ്രധാനപ്പെട്ട 2-3 ശ്ലോകങ്ങൾ മനസ്സിലാക്കാം. കുലശേഖര രാജാവ് ഉണ്ടായിരുന്നു കൊടുങ്ങല്ലൂര്. അദ്ദേഹത്തിന്റെ ആണ് ആദ്യം വൈഷ്ണവ ക്ഷേത്രം വന്നിട്ടുള്ളത് കേരളത്തിൽ. അപ്പൊ അദ്ദേഹം പറയുന്നത്, അത്രയും വലിയ രാജാവായിട്ടിരുന്നു. പണ്ടെല്ലാവരും രാജർഷികളാണല്ലോ, ഇത് അടുത്ത കാലത്തുള്ള രാജാവ്. പക്ഷെ അദ്ദേഹം ഭഗവാനോട് അന്ത്യകാലത്തില് ഞാൻ എങ്ങനെയാണ് ഭഗവാനെ പ്രാർത്ഥിക്കേണ്ടതെന്നൊക്കെയുള്ള ശ്ലോകങ്ങളുണ്ട്. അതേപോലെ ഈശാവാസ്യ ഉപനിഷത്തിലും അതുപോലെ ശ്ലോകങ്ങളുണ്ട്. നമുക്കിനി അതിനെപ്പറ്റി മനസ്സിലാക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കേട്ടില്ലേ മാതാജി? ഞാൻ പറഞ്ഞത് കേട്ടിരുന്നോ? മ്യൂട്ടായിരുന്നു പെട്ടെന്ന് അല്ലേ? ഹരേ കൃഷ്ണ. കേൾക്കാം മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ. ഹരേ കൃഷ്ണ. അർജുന ഉവാച കിം തദ് ബ്രഹ്മ കിദാത്മാനം കിം കർമ്മ പുരുഷോത്തമ അധിഭൂതം ച കിം പ്രോക്ത അധിദൈവം കിമുച്യതേ. അർജുനൻ ചോദിക്കുകയാണ്, ഹേ പുരുഷോത്തമ. പുരുഷോത്തമ എന്ന് പറഞ്ഞാൽ പുരുഷന്മാരിൽ ഉത്തമൻ. പുരുഷൻ എന്ന് പറയുന്നത് ഭഗവാനെയാണ്. ഏറ്റവും പരമാസ്വാദകൻ ആരാണോ അത് ഭഗവാനാണ്. ഈ എല്ലാ ജീവജാലങ്ങളും നമ്മുടെ ഇച്ഛയ്ക്കായിട്ട് ഭൗതിക ലോകം വരെ സൃഷ്ടിച്ചതെന്ന് നമ്മളോട് ഭഗവാൻ നമുക്കൊരു ചെറിയ സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. ഈ ഭൗതിക ലോകത്തിൽ കിടക്കണോ ആധ്യാത്മിക ലോകത്തിലേക്ക് കിടക്കണോ അത് തീരുമാനിക്കാനുള്ള മാത്രം. അതായത് എന്താണോ നമ്മൾ ഏത് ഗുണത്തിനെ ആശ്രയിച്ചാണോ ഇരിക്കുന്നത് അതിനനുസരിച്ചിട്ടായിരിക്കും നമുക്ക് ഫലം വരിക. അപ്പൊ ഭഗവാനോട് അർജുനൻ ചോദിക്കുകയാണ്, എന്താണ് ഭഗവാൻ ഇത്രയൊക്കെ പറഞ്ഞുല്ലോ. അപ്പൊ ഭഗവാൻ നമുക്ക് വേണ്ടിയിട്ടാണ് അർജുനൻ ചോദിക്കുന്നത്, ഹേ പുരുഷോത്തമ, എന്താണ് ബ്രഹ്മം? ആത്മാവ് എന്നാൽ എന്ത്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്ത്? ഭൗതിക പ്രപഞ്ചം എന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നത് എന്താണ്? നമുക്ക് നോക്കാം, എന്നിട്ട് അതിനെപ്പറ്റി പറയാം. അടുത്ത ശ്ലോകം 8:2. അതിയജ്ഞകദം കോത്ര ദേഹേസ്മിൻ മധുസൂദന പ്രയാണകാലേ ച കഥം ജ്ഞേയോസി നിയതാത്മഭി. അതിയജ്ഞം മധുസൂദന എന്ന് പറഞ്ഞാൽ മധു എന്ന രാക്ഷസനെ കൊന്ന ആളാണ് ഭഗവാൻ. അപ്പൊ ആ ഭഗവാനോട് ചോദിക്കുകയാണ്, മധു കേട്ടപ്പന്മാരിൽ ഭഗവാൻ മധു എന്ന അസുരനെ കൊന്നിട്ട്, അപ്പൊ അത്രയും ഓരോ പ്രാവശ്യം അർജുനൻ ഭഗവാനെ ഓരോരോ കാര്യങ്ങൾ വെച്ചാണ് സംബോധന ചെയ്യുന്നത്. ഇവിടെ മധുസൂദന, യജ്ഞദേവത, ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെ കുടികൊള്ളുന്നു? ഭക്തിയുത സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയും? അപ്പോ അർജുനൻ നമ്മൾക്ക് വേണ്ടി ചോദിക്കുകയാണ്, എന്താണ് മരണസമയത്ത് നമ്മൾ എങ്ങനെ ഭഗവാനെ അറിയും? എന്തായാലും ഭഗവാൻ ഇന്നലെ പറഞ്ഞില്ലേ, ജനിച്ചവന് മരണമുണ്ട്, മരിച്ചവന് ജനനോ നിശ്ചയമാണ്. ഇന്നലെ അല്ല, നമ്മൾ 2ാമത്തെ അധ്യായത്തിൽ പഠിച്ചിട്ടുണ്ട്. മരിച്ചവൻ ജനിക്കും, ജനിച്ചവൻ എന്തായാലും മരിക്കും, മരിച്ചവൻ എന്തായാലും ജനിക്കും. അങ്ങനെയുണ്ടെങ്കിൽ എന്തിനാ അർജുന നീ വിഷമിക്കുന്നത്? നിനക്ക് യുദ്ധം ചെയ്തുകൂടെ എന്ന് ഭഗവാൻ ചോദിക്കുന്നുണ്ട്. അപ്പോ അത് തന്നെയാണ് ഇവിടെ അർജുനൻ ചോദിക്കുകയാണ്, മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയും? ഇനി ഇവിടുന്ന് ഭഗവാൻ ഈ ചോദിച്ച ഓരോ ഉത്തരത്തിനും ഭഗവാൻ അർജുനന് ഉത്തരം കൊടുക്കുകയാണ്. ശ്രീ ഭഗവാനുവാച അക്ഷരം ബ്രഹ്മ പരമം സ്വഭാവോദ്യാത്മമുച്യതേ ഭൂതഭാവോദ്ഭവകരോ വിസർഗ കർമ്മ സഞ്ചിത. ഭഗവാൻ പറഞ്ഞു, അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവത്രേ ബ്രഹ്മം. അപ്പൊ ബ്രഹ്മം ആരാണ്? അവിനാശി, നാശമില്ലാത്തത്, അതീന്ദ്രിയൻ. അപ്പൊ ഇന്ദ്രിയങ്ങൾക്കെല്ലാം അതീതമായിട്ടുള്ളത് ആത്മാവാണ് ബ്രഹ്മം. അപ്പോ ഇവിടെ ജീവാത്മാവിനെയാണ് ബ്രഹ്മം എന്ന് ഉദ്ദേശിക്കുന്നത്. പരമമായ ബ്രഹ്മമാണ് പരമാത്മാവ്, നമ്മള് ജീവാത്മാക്കളാണ്. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി ആധ്യാത്മം എന്ന് പറയുന്നു. ശാശ്വത പ്രകൃതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബ്രഹ്മം എങ്ങനെയാണ്
അതിന്റെ പ്രകൃതം എന്താണ്? അപ്പൊ അതിനെ പറ്റി ഭഗവാൻ പറയണതിനെയാണ് ശാശ്വത പ്രകൃതി ആണ് ബ്രഹ്മം എന്ന് പറയുന്നത്. അതായത് എന്താ ശാശ്വത പ്രകൃതി ബ്രഹ്മത്തിന്റെ? ഭഗവാന്റെ ദാസൻ. നമ്മളെല്ലാവരും ഭഗവാന്റെ അംശമാണെന്നും നമ്മൾ ഭഗവാനെ സേവിക്കാനുള്ളതെന്നാണ് നമ്മൾ പഠിക്കുന്നത്. പിന്നെ ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികാസനത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മങ്ങൾ. അപ്പൊ പിന്നെ എന്താ ചോദിക്കുന്നത്? കർമ്മം എന്താണെന്ന് ചോദിച്ചു അല്ലെ? ആദ്യത്തേതിൽ ചോദിച്ചത് എന്താ? ബ്രഹ്മം, ആധ്യാത്മം, കർമ്മം. അപ്പൊ ആദ്യം ഭഗവാൻ പറഞ്ഞു ബ്രഹ്മം ആരാണ്? ബ്രഹ്മം എന്ന് പറയണത് ആത്മാവാണെന്നും ശാശ്വത പ്രകൃതി ദാസനാണ് നമ്മളെന്നുള്ളതാണ് ആധ്യാത്മം എന്നതും. പിന്നെ കർമ്മം എന്താണ്? കർമ്മം എന്താണെന്ന് വെച്ചാൽ നമ്മള് ഈ ശരീരം എങ്ങനെയാണ് എടുത്തത്, ആ ശരീരം എടുക്കാൻ തരത്തിലുള്ള നമ്മൾ ഏതൊക്കെ കർമ്മങ്ങൾ ചെയ്തു. ഇനി ഇവിടെ വന്നിട്ട് നമ്മള് 3 കർമ്മങ്ങളെ പറ്റി അറിയാം. അതായത് പ്രാരാബ്ധ കർമ്മം. പ്രാരാബ്ധ കർമ്മം എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് 2 കർമ്മം, നമ്മൾ ജനിച്ചത്, അത് നമ്മൾ എന്തൊക്കെ ചെയ്തു, അതിനനുസരിച്ചിട്ടുള്ള ശരീരമാണ് നമ്മൾക്ക് കിട്ടുന്നത്. പ്രാരാബ്ധം നമ്മുടെ കഴിഞ്ഞ ജന്മത്തിന്റെയാണ് പ്രാരാബ്ധം. പിന്നെ നമ്മൾ ഈ ജന്മം ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇനി നമ്മൾ വരാൻ പോണത് സഞ്ചിത കർമ്മം. സഞ്ചിത കർമ്മം നമ്മളിങ്ങനെ സ്വരുക്കൂട്ടി വെക്കുകയാണ്. നമ്മൾ ചെയ്ത നല്ല കർമ്മവും പുണ്യകർമ്മവും അതിന്റെ തോതനുസരിച്ചിട്ടായിരിക്കും നമുക്ക് അടുത്ത് വരുന്ന ജന്മം. അപ്പോ ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത് എന്താന്ന് വെച്ചാൽ, നമ്മൾ എന്താണോ ഈ ജന്മം ചെയ്യുന്ന പ്രവർത്തികൾ, അതിനെ ഭൗതികതയുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്നതിനെയാണ് കർമ്മം എന്ന് പറയുന്നത്. ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുകയാണെങ്കിൽ അതെന്താവും? അതീന്ദ്രിയ കർമ്മവും. ഇവിടെ കുറച്ച് പടങ്ങൾ കൊടുക്കുന്നുണ്ട്. അതായത് അവിഹിത ബന്ധം, ഒരു നായ, ഒരു എന്താ പറയാ പന്നി, പിന്നെന്താ ചൂതാട്ടം അല്ലെ? ഇതെല്ലാം ചെയ്യണ കുറച്ച് ആൾക്കാരും പിന്നെ ഭഗവാന്റെ സേവനത്തിലുള്ള കുറെ ആൾക്കാരെയാണ് ഈ കാണിച്ചേക്കുന്നത്. അപ്പൊ ഇതെന്താ ചെയ്യണത്? മൃഗങ്ങൾ എന്താണോ ചെയ്യണത് അത് തന്നെയാണ് മനുഷ്യൻ ചെയ്യണത്. മൃഗങ്ങളിപ്പോ നമ്മള് ഒരു നായി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം അതിന് കാലബോധം ഒന്നുമില്ല. അതിന്റെ മാസം, അതിനൊരു പ്രത്യേക മാസെങ്കിലും ഉണ്ട്. ആ മാസത്തിൽ മാത്രമേ അതിന് ഇണചേരണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവുള്ളൂ. പക്ഷെ മനുഷ്യൻ അങ്ങനെയല്ലല്ലോ അല്ലെ? അപ്പൊ മൃഗങ്ങളെക്കാളും താണ തരത്തിലാണ് മനുഷ്യൻ ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ പന്നി എന്താ കാണിക്കുന്നത്? അതിന് ഏറ്റവും ഇഷ്ടം അമീദ്യാണ്. പക്ഷെ നമുക്കറിയാം അത് നല്ലതല്ല എന്നല്ലേ? അപ്പൊ ഓരോ ജീവികളും അവർക്ക് ഇഷ്ടമുള്ളത് എന്താണ്? നമ്മൾ ഇന്നലെ മനസ്സിലാക്കിയ പോലെ ആഹാരം, നിദ്ര, ഭയം, മൈഥുനം, ഈ 4 കാര്യങ്ങള് മനുഷ്യർക്കുള്ളത് പോലെ തന്നെ മൃഗങ്ങൾക്കുണ്ട്. പറയുമ്പോൾ മൃഗങ്ങൾക്കുള്ളത് പോലെ മനുഷ്യർക്കുണ്ട്. അപ്പൊ മൃഗങ്ങൾക്ക് ഇല്ലാത്തത് എന്താണോ അതാണ് ഭഗവാനെ പറ്റി അറിയാനായിട്ടാണ് നമുക്ക് ഈ മനുഷ്യ ശരീരം ഭഗവാൻ തന്നിട്ടുള്ളത്. അപ്പൊ ഇതിൽ നിന്ന് അപ്പൊ ഇങ്ങനെ ജീവിച്ചാൽ നമ്മൾ എങ്ങനെ വരും? ഈ 84 ലക്ഷം ജീവജാലങ്ങളിൽ കൂടെ തിരിച്ചും വന്നിട്ട് വീണ്ടും ചിലപ്പോ ഒരു മനുഷ്യജന്മം കിട്ടും. അങ്ങനെ കിട്ടിയാൽ ആ മനുഷ്യജന്മം വീണ്ടും നമ്മൾ ഇതുപോലെയുള്ള കർമ്മങ്ങൾ ചെയ്താൽ നമ്മൾക്ക് വീണ്ടും മൃഗങ്ങളായിട്ട് ജീവിക്കേണ്ടയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ജീവികളായിട്ടോ ജീവിക്കേണ്ടി വരും. അതേസമയം നമ്മൾ ഇവിടെ നോക്കൂ, വൈഷ്ണവനായിട്ട് ഭഗവാന്റെ കാര്യങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എവിടെ പോവാം? ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിലേക്ക് പോകാൻ പറ്റും. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള നമ്മൾ പരിശ്രമിക്കുക. അപ്പൊ നല്ലോണം പഠിച്ച കുട്ടികള് ഹൈ മാർക്സ് മേടിച്ച്, ഭൗതികതയിലും നമുക്കറിയാലോ നല്ല മാർക്ക് മേടിക്കുന്ന കുട്ടികള് ഹയർ എഡ്യൂക്കേഷനും അതുപോലെയുള്ള കാര്യങ്ങൾ നേടും. അല്ലാത്തവര് അതുപോലെയുള്ള ജോലികൾ ചെയ്യും. അപ്പൊ അതിനനുസരിച്ചിട്ട് അതിൽ തന്നെ ഭൗതികതയിൽ തന്നെ നമുക്ക് അങ്ങനെ അറിയാന്നുണ്ടെങ്കിൽ നമ്മള് ഭഗവാന്റെ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മളത് മനസ്സിലാകൂല്ലോ നമുക്ക് എളുപ്പത്തിൽ അല്ലേ? ഇവിടെ ഇന്റർനെറ്റ് ചെറിയൊരു പ്രശ്നമുണ്ട്. ഒരു മിനിറ്റ് പറയണ അധിഭൂതം ചരോ ഭാവ പുരുഷം ചാതി ദൈവതം അതിയജ്ഞോഹമേവാത്ര ദേഹഭൃതാംബര. ഹേ ശരീരം കൈക്കൊണ്ടവരിൽ ശ്രേഷ്ഠനായവനെ, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം. അപ്പൊ അതിഭൂതം എന്ന് പറയുന്നത് ഭൗതിക പ്രകൃതി എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നു. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് നമ്മുടെ ശരീരം. നമ്മള് കുട്ടിയായിട്ട് ജനിച്ചു, പിന്നെ നമ്മള് ബാലനായി, അത് കഴിഞ്ഞ് യൗവനം വന്നു കഴിഞ്ഞാൽ കൗമാരം, അങ്ങനെ വന്ന് നമ്മള് വാർദ്ധക്യത്തിലേക്ക് വന്നു അല്ലെ? ജരാനരകൾ. അപ്പൊ ജനനം തൊട്ട് മരണം വരെ നമ്മുടെ മൊത്തം 6 വികാസങ്ങൾ നമ്മുടെ ശരീരത്തിൽ
കൃഷ്ണ. ഹരേ കട്ടായിയല്ലോ. കൃഷ്ണ. കേൾക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ടോ? ഇപ്പൊ കേൾക്കാം മാതാജി. കേൾക്കാം. പെട്ടെന്ന് ഇന്റർനെറ്റ് പോയിട്ടോ, അതാ പറ്റി. കുറച്ച് ഞാൻ പറഞ്ഞു, ഇവിടെ ഭയങ്കര മഴയും കാറ്റും ഉള്ളതുകൊണ്ടേ കുറച്ചൊരു പ്രശ്നമുണ്ട്. ഹരേ കൃഷ്ണ. അപ്പോ എന്താ പറഞ്ഞത്, സൂര്യനെയും ചന്ദ്രനെയും ദേവന്മാരെയും പോലെ, അതായത് വിശ്വരൂപം, നമ്മൾ ഈ കാണുന്ന പ്രകൃതി മുഴുവൻ ഭഗവാന്റെ രൂപമായിട്ടാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളതിനെയാണ് അതിദൈവം എന്നും, പിന്നെ സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ ഞാനാണ് അതിയജ്ഞനെന്നും അറിയപ്പെടുന്നു. ഭഗവാനെയാണ് അതിയജ്ഞനെന്ന് പറയുന്നത്. പരമാത്മാ രൂപത്തിൽ ഭഗവാൻ നമ്മുടെ എല്ലാവരുടെ രൂപത്തില് സ്ഥിതി ചെയ്യുന്നുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ആ ഭഗവാനെയാണ് നമ്മൾ അതിയജ്ഞൻ എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ പറയാണ്, അന്ധകാലേച്ച മാമേവ സ്മരൺകളേവരം യാതിസമദ്ഭാവം യാതി നാത്യത്ര സംശയം. അപ്പോ അന്ധകാലേച്ച മാമേവം, അന്ത്യകാലത്തിൽ അല്ലെ, നമ്മള് ഭഗവാന്റെ സ്മരണയിൽ ഇരിക്കുകയാണെങ്കിൽ എന്താ പറയണത്, ഭഗവാനെ തന്നെ പ്രാപിക്കും എന്നതിന് യാതൊരു സംശയവുമില്ല. അപ്പൊ ഭഗവാൻ ഇവിടെ നമുക്കൊരു ഗ്യാരണ്ടി തരികയാണ്. നിങ്ങള് എപ്പോഴും എന്നെ തന്നെ വിചാരിച്ച് എനിക്ക് വേണ്ടി തന്നെ കർമ്മങ്ങൾ ചെയ്ത് ഈ ശരീരം, മനുഷ്യ ശരീരം ഭഗവാന്റെ മാത്രം സേവനത്തിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ എപ്പോഴും ഭഗവാനെ പറ്റി ചിന്തിക്കും. നമ്മളൊരു കഥ കേട്ടിട്ടുണ്ടല്ലേ, വേട്ടാവളിയൻ പുഴുവിനെ കൊണ്ടുവന്നിട്ട് ഊതി കേട്ട്, വേട്ടാവളിയൻ എന്നാണ് ഞങ്ങളുടെ അവിടെയൊക്കെ പറയാ, എനിക്കറിയില്ല നിങ്ങളുടെ അവിടെ എന്താ പറയാന്നുള്ളത്. ഒരു പുഴുവിനെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഊതി ഊതിയിട്ട് നമ്മുടെ ഇതുണ്ടല്ലോ തേനീച്ച പോലത്തെ അങ്ങനത്തെ ഒരു ഇതാണത്. അപ്പൊ അത് വന്നിങ്ങനെ ഊതി ഊതിയിട്ട് ഇങ്ങനെ ഒരു തരം മണ്ണോണ്ട് ഒരു കൂടുണ്ടാക്കിയിട്ട് എല്ലാ വീടുകളിലും കാണുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ അതിനൊരു പുഴു, എന്തെങ്കിലും ഒരു പുഴു കൊണ്ടുവന്ന് അതിങ്ങനെ ഊതി ഊതി ഊതിയിട്ടാണ് അത് വേട്ടാവളിയനായിട്ട് മാറുന്നത്. അപ്പോ അതിന്റെ ശ്രദ്ധ മുഴുവനും, ആ പുഴുവിന്റെ ശ്രദ്ധ മുഴുവനും ആ വരുന്ന ആ രൂപത്തിലാണ്. അങ്ങനെയാണ് അത് ആ രൂപം തന്നെ പ്രാപിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ എന്ത് രൂപമാണോ മനസ്സിൽ കൊണ്ടു നടക്കുന്നത് ആ രൂപത്തിൽ തന്നെയായിരിക്കും നമ്മുടെ അടുത്ത ജന്മം. അപ്പൊ ഇവിടെ കുലശേഖര ആഴ്വാര് ഒരു ശ്ലോകം ചൊല്ലുണ്ട്, ഞാനൊന്ന് പഠിക്കാം. അതായത്, കൃഷ്ണ ത്വദീയ പദ പങ്കജ പഞ്ചരാന്തം അദ്വൈവ മേ വിശദു മാനസ രാജഹംസ പ്രാണപ്രയാണ സമയേ, പ്രാണൻ ത്യജിക്കുന്ന സമയത്ത് കഫഭാത പിത്തേ, കഫം വാദം പിത്തം, ഇതുകൊണ്ട് നമുക്ക് ഒരിക്കലും ചിലപ്പോ കഫം വന്ന് നിറഞ്ഞിട്ട് കൃഷ്ണ എന്ന് പറയാനോ, അല്ലെങ്കിൽ നമ്മുടെ ശരീരം നമുക്ക് അറിയില്ല അല്ലെ, ഏത് രൂപത്തിലായിരിക്കും നമ്മൾ ഇരിക്കുന്നത് എന്ന് നമുക്കൊന്നും അറിയില്ല, നമ്മുടെ അവസാനം എന്താന്നുള്ളത്. ആ സമയത്ത് കൃഷ്ണ എന്ന് സ്മരിക്കാൻ പോലും സാധിച്ചിട്ടില്ലെങ്കിൽ കണ്ടാവരോധ വിധോ സ്മരണം കുതസ്ഥവും, എനിക്ക് എങ്ങനെയാണ് ഭഗവാനെ ആ സമയത്തൊന്നും അറിയില്ല. അപ്പൊ കുലശേഖര ആൾക്കാർ പറയണത് എന്താ വെച്ചാൽ, ഇപ്പൊ ഞാൻ സന്തോഷമായിട്ട് സുഖമായിട്ടും ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിക്കുന്നുണ്ട്. ഈ സമയത്ത് എനിക്ക് ഈ ശരീരം വിടാൻ പറ്റിയാല് ഞാൻ ഏറ്റവും വലിയ ഭാഗ്യവാനാണ് കൃഷ്ണ എന്നാ പറയണത്. അങ്ങനെയൊക്കെ ആ ഒരു ഭഗവാന്റെ ആ ഭക്തന്റെ ഒരു ഇത് തലമൊന്നും ആലോചിച്ച് നോക്കൂല. ആ ഭക്തൻ പറയാണ്, വയസ്സായ സമയത്ത് ഈ പിഞ്ചരം അല്ലെ, പഞ്ചരം, നമ്മുടെ ഈ ശരീരത്തിന്റെ കൂടിലിരിക്കുന്ന ആത്മാവിന് പുറത്തേക്ക് പോകേണ്ട സമയമാകുമ്പോ, പ്രയാണകാലത്തിന്റെ സമയത്ത് എനിക്ക് അറിയില്ലല്ലോ കൃഷ്ണ ഞാൻ ഏത് വിധത്തിലാണ് ഇരിക്കുന്നതെന്ന്. അപ്പൊ എനിക്ക് അങ്ങനെ പോണെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ സ്മരണയിൽ പോണെന്ന് ആഗ്രഹം ഉണ്ടല്ലേ. പക്ഷെ നമ്മള് ചിലവര് പറഞ്ഞ കേൾക്കാം, പല വായുക്കള് വന്ന് പല പ്രാവശ്യം ചിലപ്പോ വായു വന്നിട്ട് മുകളിൽ നിന്ന് താഴത്തേക്ക് പോകും. അങ്ങനെ കുറെ കടന്ന് വലിക്കുന്ന ആൾക്കാരുണ്ട്. ചിലവര് വേഗം പോകും. എന്നാലും എത്ര വേഗം പോയാലും എത്ര ഇതായാലും നമുക്ക് എല്ലാ സ്മരണ വരുന്നവരാണ്. നമ്മൾ അതുവരെ ജീവിതത്തിൽ എന്തെല്ലാം സ്മരണിച്ച് നമ്മുടെ ഓർമ്മയിലുണ്ടായിരുന്നു, ആ സ്മരണകളെല്ലാം നമ്മുടെ ഓർമ്മയിലുണ്ടാവും. അതുകൊണ്ട് നമുക്ക് ചൈതന്യ മഹാപ്രഭു പറഞ്ഞത്, നിങ്ങൾ നാമം ജപിക്കൂ. എന്ത് നാമാണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കണം എന്ന് എടുത്തു പറയാൻ കാരണം എന്താ വെച്ചാൽ, കലിയുഗത്തില് ഹരേ കൃഷ്ണ മഹാമന്ത്രം മാത്രമേ ഉള്ളൂ നമുക്ക് രക്ഷയുള്ളൂ. ഒരു പിടിവള്ളിയാണത്. ആ പിടിവള്ളി നമ്മൾ ശരിക്കും മുറുക്കി പിടിച്ചാൽ മാത്രമേ നമുക്ക് ഈ ശരീരത്തിൽ നിന്നുള്ള നമ്മുടെ ഈ ശരീരം എന്ന് പറയാൻ കാരണം, ഇനി വരുന്ന ശരീരങ്ങളിൽ നിന്നുള്ള നമ്മുടെ ഈ ചക്രം, ഈ ഒരു ഭൗതിക ചക്രം കിടക്കുന്നുണ്ടല്ലോ, അതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുള്ളൂ. അപ്പൊ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഭഗവാനെ എപ്പോഴും സതതം കീർത്തയന്തോമാ, എപ്പോഴും ഭഗവാനെ പറ്റി ചിന്തിക്കുക. എന്ത് കാര്യം ചെയ്യണം ഭഗവാന്റെ കർമ്മമായിട്ട് ചെയ്യുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് താനെ വരും. ഭഗവാനെ പറ്റി എപ്പോഴും ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുക, ഭഗവാനെ പറ്റി പറയാൻ സാധിക്കുക, ഭഗവാനെ തന്നെ സ്മരിക്കുക. അങ്ങനെ ചെയ്താൽ ആ ശരീരം എപ്പോഴും, ആ ശരീരം വിടുമ്പോ ആ ആത്മാവ് ഭഗവാനിലെത്തും. ഇവിടെ ഭഗവാനെ കണ്ടുകൊണ്ടാണ് ഭീഷ്മദേവൻ ശരീരം ഉപേക്ഷിക്കുന്നത് അല്ലെ. അപ്പൊ ഭീഷ്മദേവന്റെ കഥ എല്ലാവർക്കും അറിയാം. യുദ്ധം കഴിഞ്ഞ് ഉത്തരായനം കാത്തു കിടക്കാണ്. എന്നിട്ട് ഭഗവാനോട് പറഞ്ഞത് എന്താ? ഭഗവാൻ എന്റെ മുമ്പിൽ വന്ന് നിൽക്കണം കേട്ടോ എന്നാ പറയണത്. കാരണം
അത്രയും വലിയ ഭക്തനാണ് ഭീഷ്മദേവൻ. അതുകൊണ്ടാണ് ഭീഷ്മദേവൻ അർജുനൻ ഭഗവാൻ പറയുന്നുണ്ട്, ഞാൻ ആയുധം എടുക്കില്ല എന്ന് പറയുന്നുണ്ട് യുദ്ധത്തില്. അപ്പൊ ഭീഷ്മദേവൻ എന്താ പറയണതെന്ന് അറിയോ? ഭഗവാനെ കൊണ്ട് ഞാൻ ആയുധം എടുപ്പിക്കുന്ന പറയണത്, എടുപ്പിക്കുന്ന പറയണത്. അപ്പൊ ആ ഭക്തന്റെ തലം അത്രയും വിശ്വാസാണ് ഭീഷ്മദേവന്. എന്തുകൊണ്ടാണ് ഭീഷ്മദേവനെ മഹാപുരുഷന്മാരിൽ ഒരാളായിട്ട്, 12 മഹാപുരുഷന്മാരിലെ ഒരാളാണ് ഭീഷ്മദേവൻ. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ആ ദൃഢവ്രതനാണ്. ഭീഷ്മമായ ശപഥം ചെയ്ത് ആ ശപഥം മരണം വരെ എന്തൊക്കെ ഘട്ടങ്ങളിൽ എപ്പോഴും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള അത്രയും ദുരിതങ്ങളും വിഷമങ്ങളും അദ്ദേഹം കാണുകയാണ്. എന്നിട്ടും ആ ശപഥം നിറവേറ്റാൻ വേണ്ടി ദൃഢവ്രതനായിട്ടിരുന്ന ആളാണ്. അതാണ് ഭഗവാൻ പറയണത്, നമ്മുടെ കർമ്മം എന്താണോ അതിനെ നമ്മൾ ദൃഢമായി പിടിച്ചിട്ട് വേണം മുന്നോട്ട് പോകാൻ. ആദ്യം നമ്മളോട് പറഞ്ഞു ഭഗവാൻ, കർമ്മം ചെയ്യുമ്പോൾ നമ്മൾ ആ എന്താണോ നമ്മുടെ നീത കർമ്മം, ആ കർമ്മത്തിനനുസരിച്ചിട്ട് നമ്മൾ പ്രവർത്തിക്കണം. അതാണ് ഇവിടെ ഭീഷ്മദേവൻ ചെയ്തിട്ട് ഭീഷ്മദേവൻ പറയുന്നത് ഒരേ ഒരു കാര്യമാണ്, എന്റെ ഈ ശരീരം ഉപേക്ഷിക്കുന്ന സമയത്ത് ഭഗവാനെ എനിക്ക് അങ്ങേ കണ്ടുകൊണ്ട് ഈ ശരീരം ഉപേക്ഷിക്കാൻ സാധിക്കണം. അപ്പൊ പിന്നെ എത്രയായാലും ഭഗവാന്റെ ലോകത്ത് തന്നെ ഭീഷ്മദേവൻ എത്തിച്ചെല്ലും അല്ലെ. അപ്പോ അതുപോലെ അപ്പൊ അവരൊക്കെ ആ തലത്തിലിരിക്കുമ്പോ നമ്മൾ നമ്മുടേതായ ഒരു പ്രയത്നം ചെയ്യേണ്ടത് എപ്പോഴും ഭഗവാനെ നാമങ്ങൾ ജപിക്കുക, ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. ഭഗവാന്റെ നാമം, രൂപം, ലീലകൾ, കീർത്തനങ്ങൾ ഇതെല്ലാം സതതം കീർത്തയന്തോ മാം എപ്പോഴും ജപിക്കുക. കൃഷ്ണാവബോധത്തോടെ ദേഹത്യാഗം ചെയ്യുന്നവൻ ഉടനെ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവം കൈക്കൊള്ളുന്നു. പരമപാവനനാണ് ഭഗവാൻ. തന്മൂലം നിരന്തരം ബോധത്തോടെ ഇരിക്കുന്നവര് പരമപാവനത്രേ. സ്മരണം എന്ന വാക്ക് സുപ്രധാനമാണ് ഇവിടെ. ഭക്തിപൂർവമായ സേവനത്തിലൂടെ ബോധം പുലർത്തി പോരാത്ത കൃഷ്ണ സാധാവില്ല. അതായത് വിളിക്കുന്നത് ആ ലോകത്ത് നമ്മളെപ്പോഴും കണ്ടിട്ടുള്ള സമയമായി ആൾക്കാർ കിടക്കുന്ന സമയത്തേക്കും ചിലപ്പോ അവരോട് ചോദിക്കുമ്പോ ആരെയാ കാണണ്ടേ എന്ന് ചോദിക്കുമ്പോൾ ആരും ഭഗവാനെ കാണണമെന്ന് പറയണില്ല, ഭഗവാന്റെ ഫോട്ടോ കാണണമെന്ന് പറയണില്ല. എന്തുകൊണ്ടാന്ന് വെച്ചാല് അവരത് ചെറുപ്പം തൊട്ടേ അവർ ശീലിച്ചിട്ടില്ല. അവർക്ക് അപ്പൊ അവരുടെ മക്കളെ കാണണം. അപ്പൊ എന്താവും, തിരിച്ചും ആ കുടുംബത്തിൽ ജനിക്കും. അത് ഏത് രൂപത്തിൽ ജനിക്കും നമുക്ക് പറയാൻ പറ്റില്ല, ഏത് രൂപത്തിൽ വേണമെങ്കിലും ജനിക്കാം. അപ്പൊ അങ്ങനെ തിരിച്ചും നമ്മളൊരു മൃഗത്തിന്റെ രൂപത്തിൽ വന്നാൽ വീണ്ടും നമ്മൾ ഇങ്ങനെ ചക്രത്തിൽ കിടന്ന് കറങ്ങും അല്ലെ. അപ്പൊ അതിൽ നിന്ന് നമുക്ക് രക്ഷിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ഭഗവാനെ വിളിച്ച് നമ്മൾ തന്നെ സ്വയം ബോധം വരണം. ഭഗവാനെയാണ് നമുക്ക് വിളിക്കേണ്ടത് എന്നുള്ള ആ ഒരു ബോധത്തിലേക്ക് നമ്മൾ വരണം. അതുകൊണ്ട് ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതൽക്ക് കൃഷ്ണാവബോധം ശീലിക്കണം. നിര്യാണ വേളയിൽ വിജയം വരിക്കണമെങ്കിൽ കൃഷ്ണസ്മരണ അത്യന്താപേക്ഷിതമാണ് താനും. അതുകൊണ്ട് സദാ മഹാമന്ത്രം ഇട്ടുകൊണ്ടേയിരിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അത് നമ്മുടെ ഇനിയുള്ള 2-3 ശ്ലോകങ്ങളില് പ്രഭുപാദ അത് തന്നെ എടുത്ത് പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ മഹാമന്ത്രം തന്നെ ജപിക്കണതിന്റെ മഹത്വം എടുത്ത് പറയുന്നുണ്ട്. കാരണം എന്തുകൊണ്ടാന്ന് വെച്ചാൽ പ്രഭുപാദ ഭഗവാന്റെ അത്രയും വലിയൊരു ഭക്തനാണ്. അപ്പൊ പ്രഭുപാദയ്ക്ക് അറിയാം നമ്മള് ഗുരുക്കന്മാര് പറയണത് കേൾക്കണം. നമ്മൾക്ക് എപ്പോഴും ശോകം എന്തിനെ പറ്റിയാ നമുക്ക് ശോകം വരിക? കഴിഞ്ഞ കാര്യം നമുക്ക് മാറ്റാൻ പറ്റുമോ? ഞാൻ അങ്ങനെ പറയണ്ടായിരുന്നു, ഞാൻ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യണ്ടായിരുന്നു, ഞാൻ അത് ചെയ്തുകൊണ്ടാണ് എനിക്ക് ഇത് വന്നെ. ചെയ്തത് കഴിഞ്ഞു. ഇനിയിപ്പോ നമുക്ക് അത് മാറ്റാൻ പറ്റില്ല. പിന്നെ നമുക്ക് എന്തിനെ പറ്റിയ പേടി? നമുക്ക് വരാൻ പോണ കാര്യം, ഭയം അല്ലെ. നമ്മൾക്ക് എന്താവും, അത് ഇങ്ങനെ ചെയ്താൽ അങ്ങനെയാവോ, എന്റെ കുട്ടിക്ക് ഇങ്ങനെയാവോ, എന്റെ കുട്ടിക്ക് അങ്ങനെയാവോ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ചെയ്താൽ അതും നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണോ വരേണ്ടത് അത് അതനുസരിച്ചിട്ട് വരും. അപ്പൊ എന്താ നമ്മൾ ചെയ്യേണ്ടത്? ഈ വർത്തമാന കാലത്തില് നമ്മൾക്ക് തന്നിട്ടുള്ള ഭഗവാന്റെ അനുഗ്രഹമാണ് മഹാമന്ത്രം. ആ മഹാമന്ത്രം ജപിച്ച് എല്ലാം ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കുക. എല്ലാം ഭഗവാനിലേക്ക് സമർപ്പിച്ചാൽ നമ്മൾക്ക് ഭയവും ഉണ്ടാവില്ല, ശോകവും ഉണ്ടാവില്ല, ഉത്കണ്ഠ ഉണ്ടാവില്ല. നമുക്ക് എല്ലാവർക്കും ഉത്കണ്ഠ ഉണ്ടാകുന്നത് അതുകൊണ്ടാണ്. എന്താണ് ഭഗവാൻ എന്ന് മനസ്സിലാവാത്തോണ്ട് നമുക്ക് വിശ്വാസമില്ല. നമ്മൾക്ക് എപ്പോഴും ഭഗവാന്റെ വിശ്വാസമാണ് വേണ്ടത്. ഭഗവാൻ നമ്മളെ രക്ഷിക്കും. എന്ത് വന്നാലും, ഇപ്പൊ ഭീഷ്മദേവനെ പോലെ എന്ത് വന്നാലും നേരിടാനുള്ള ആ ഒരു ധൈര്യം, അത് ഭീഷ്മദേവന്റെ പോലെ ആർക്കും കിട്ടിയിട്ടില്ല അല്ലെ. അപ്പൊ അതുപോലെ നമ്മളും ഭഗവാനെ എപ്പോഴും സ്മരിച്ചുകൊണ്ടിരിക്കണം. അതിന് നമുക്ക് ശിഷ്ടാഷ്ടകം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചൈതന്യ മഹാപ്രഭുവിന്റെ, നമ്മൾ ആദ്യം ചൈതന്യ മഹാപ്രഭുവിനെ പറ്റി മനസ്സിലാക്കിയപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശിഷ്ടാഷ്ടകത്തിൽ പറയുന്നത് വൃക്ഷത്തെ പോലെ സഹനശക്തി ഉണ്ടാവണം. തരോരിവ സഹിഷ്ണുന, അതായത് അമാനിന മാനദേയ കീർത്തനീയ സദാഹരി. എപ്പോഴും അങ്ങനെയാ പറയണത്. വൃക്ഷത്തെ പോലെ സഹനശക്തി ഉണ്ടാവണം, പുൽക്കൊടിയെ പോലെ കാണു കൊടുക്കണം. എന്നിട്ട് എപ്പോഴും എന്താണ്? കീർത്തനീയ സദാഹരി, കീർത്തനം എപ്പോഴും ചേതോദർപ്പണമാർജനം
ഭവമഹ ദാവാഗ്നി നിർവാപണം എന്നുള്ളതാണ് ആ ശ്ലോകം. അപ്പോ അതിൽ പറയണത് എന്താന്ന് വെച്ചാൽ നമ്മള് ഭഗവാനെ നമ്മുടെ ഈ കണ്ണാടി, നമ്മുടെ ഈ മനസ്സാകുന്ന കണ്ണാടിയെ തുടച്ച് അതിൽ ഭഗവാനെ ഇരിക്കുന്ന വിധത്തില് അത്രയും വൃത്തിയായിട്ട് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ അവിടെ വന്നിരിക്കും. അതാണ് സിംഹാസനം. ഭഗവാന്റെ നമ്മുടെ ഹൃദയത്തിൽ ഭഗവാൻ ഉണ്ട്. പക്ഷെ ഭഗവാനെ നമ്മൾ അതിന് ആ സിംഹാസനം, മനസ്സാവുന്ന സിംഹാസനത്തിൽ ഭഗവാനെ ഇരുത്താനായിട്ടുള്ള ഒരു വഴിയാണ് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണനാമം ജപിക്കുന്ന ഒരു വ്യക്തിക്ക് പല വിഘ്നങ്ങളും നേരിട്ടേക്കാം. എങ്കിലും എല്ലാം സഹിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം നാമജപം തുടരുക തന്നെ വേണം. എന്നാൽ ജീവിതാന്ത്യത്തിൽ കൃഷ്ണാവബോധമുള്ള പ്രയോജനം തികച്ചും അനുഭവപ്പെടും. നമ്മള് ഈ ജപിക്കൂ എന്ന് പറയുമ്പോൾ നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ, ഇതിൽ നമുക്ക് 10 പൈസ ഒരാൾക്കും കൊടുക്കണ്ട, ഒരാളും ചോദിക്കണമില്ല. നമ്മൾക്ക് നമ്മളെ കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് നാമജപം. ഇത് നാമജപവും ഭഗവാന് ഇഷ്ടമുണ്ടായിട്ടാണ് എല്ലാവരും ഇവിടെ ഇരിക്കുന്നത് അല്ലെ. അപ്പൊ നമ്മൾ ഇനി നമ്മുടെ മുന്നോട്ടുള്ള ഉയർച്ചയ്ക്ക് വേണ്ട കാര്യമാണ് ഇത് എന്ന് മനസ്സിലാക്കി തന്നെ നമ്മൾ ഈ മന്ത്രം ജപിക്കാനായിട്ട്, അത് ഭഗവാന്റെ അനുഗ്രഹമാണ് ഈ മന്ത്രം ജപിക്കാൻ പറ്റണത് തന്നെ, അത് കേൾക്കാൻ പറ്റുന്നത് തന്നെ ഭഗവാന്റെ അനുഗ്രഹമാണ്. അപ്പൊ അതിനു വേണ്ടി നമ്മൾ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കണം. ഹരേ കൃഷ്ണ. എന്നിട്ട് ഇതിൽ പറയാണ് യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമൈവേദി കൗന്ദേയ സദാ തദ്ഭാവ ഭാവിത. യം വാപി സ്മരൻ ഭാവം, എന്തിനെ കുറിച്ചാണോ മരണവേളയിൽ നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് അതേ രൂപം കുന്തിപുത്ര അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. ഭഗവാൻ പറയണത് എന്നെ പ്രാപിക്കുന്നല്ല, എന്തിനെ കുറിച്ചാണോ നിങ്ങൾ ചിന്തിക്കുന്നത് അതിനെ നിങ്ങൾ പ്രാപിക്കും. ഇവിടെ ഒരു കഥയുണ്ട്. അതായത് ഒരു ജഡഭരതന്റെ, ഞാൻ പറയാം, മരണത്തിന്റെ നിർണായക നിമിഷങ്ങളിൽ നടക്കുന്നത് എന്തെന്നാണ് ഇവിടെ പറയുന്നത്. കൃഷ്ണസ്മരണയോടെ ശരീരം ത്യജിക്കുന്നവർ അതീന്ദ്രിയമായ ഭഗവത് പദം പോകുന്നു. മറ്റേതെങ്കിലും സ്മരണ പുലർത്തിക്കൊണ്ട് മരിക്കുന്നവർ ഈ അവസ്ഥയിൽ എത്തുകയില്ല. ഇപ്പൊ നമുക്ക് തോന്നുന്നുണ്ടാവും, എന്ത് ഈ മരിക്കണ കാര്യം പറയണത് ഭഗവത്ഗീതയില്, എന്തിനാ ഒരു വിഷമം തോന്നണ്ട. കാരണം എന്താന്ന് വെച്ചാല് ഇത് ജീവിതത്തിലെ എല്ലാവർക്കും ഉള്ളതാണ്. ഒരാൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ മരിക്കും. അപ്പോ മരിച്ചാലും ശരി, ജീവിച്ചിരിക്കുമ്പോഴായാലും ശരി, ഒരിക്കലും ഒരാളും ഇവിടെ പെർമനന്റ് അല്ല. ആരും സ്ഥിരമായിട്ട് ഇവിടെ ഇരിക്കുന്ന ആൾക്കാരേ അല്ല. ആ ഒരു ഭാവം, ആ ഒരു ചിന്ത നമ്മൾക്ക് മനസ്സിലായാലേ നമ്മൾ എന്താണ് ഇനി ചെയ്യേണ്ടതെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ എന്താ നമുക്കുള്ളത്, കാമക്രോധ മോഹ ലോഭ മത മാത്സര്യം അല്ലെ. എല്ലാവരോടും ഒരു തരം ദേഷ്യവും ഒരു അസൂയ, ഒരു കുശുമ്പ്, അഹങ്കാരം. ഇതെന്തിനു വേണ്ടിയിട്ട്, ആർക്ക് വേണ്ടിയിട്ട്? നമ്മളെ നന്നാക്കണുണ്ടോ ഇതുകൊണ്ട്? നമ്മൾ നന്നാവണില്ല. നമുക്ക് ദേഷ്യം വരുന്തോറും നമ്മുടെ ശരീരമാണ് മോശമാവണത്. നമുക്കറിയാം, ഇത് സയന്റിഫിക്കലി നോക്കിയാലും, സയൻസ് പ്രകാരമാണെങ്കിലും, മെഡിക്കൽ ഇത് പ്രകാരമാണെങ്കിലും, അഡ്രിനാലിൻ എന്ന് പറഞ്ഞ ഒരു എൻസൈം ഉണ്ടാവും. അത് നമ്മുടെ ശരീരത്തിൽ വയറിൽ ഉണ്ടായി കഴിഞ്ഞാൽ വയറിന്റെ ഉള്ളിൽ ഒരു ആവരണുണ്ട്, അതായത് ഒരു കോട്ടിങ് പോലെ ഉണ്ട്. ആ കോട്ടിങ്ങിൽ ഈ ആസിഡ് ഫോം ആവുമ്പോൾ അത് ഇല്ലാണ്ടാവും. അത് ഇല്ലാണ്ടായി കഴിഞ്ഞാൽ നമുക്ക് വയറ് കത്തിയരിച്ചിൽ വരും. അത് പിന്നെ അസിഡിറ്റി ആവും. അസിഡിറ്റി വന്നു കഴിഞ്ഞാൽ കുറെ നാൾ കഴിയുമ്പോഴായിരിക്കും അതിന് എന്താ പറയാ, ഈ നമ്മൾക്ക് വയറിന്റെ ഉള്ളിൽ പുണ്ണു പോലെ വരും. പിന്നെ അത് കുറെ നാൾ കഴിയുമ്പോൾ അത് ക്യാൻസർ ആയിട്ട് മാറും. അപ്പൊ അതിന് ആരാ കാരണം? നമ്മൾ കഴിച്ച ഭക്ഷണത്തിന്റെ മാത്രമല്ല. നമ്മുടെ വിചാരം നമ്മൾ കഴിച്ച ഭക്ഷണം കൊണ്ടാണെന്നാണ്. നമ്മുടെ ചിന്താഗതിയും കൂടെ അതിൽ വരുന്നുണ്ട്. എത്രത്തോളം നമ്മള് റിലാക്സ്ഡ് ആയിട്ട് ജീവിക്കണോ, എത്രത്തോളം നമ്മൾ സന്തോഷത്തോടുകൂടെ ജീവിക്കണോ, അങ്ങനെയുള്ളവർക്ക് അസുഖങ്ങൾ കുറവായിരിക്കും. എപ്പോഴും നോക്കിക്കൊള്ളൂ, നമ്മൾക്കത് മനസ്സിലാക്കാം. എത്ര ടെൻഷൻ കൂടുന്നു, അതായത് പ്രഷർ കൂടും. പ്രഷർ കൂടുമ്പോൾ നമ്മുടെ ധമനികളിലേക്കുള്ള രക്തത്തിന്റെ ഓട്ടത്തിനും വ്യത്യാസം വരികയാണ്. അതാണ് ഈ പല അസുഖങ്ങൾക്കും, ഹാർട്ട് അറ്റാക്ക് ആയാലും പാരലൈസ്ഡ് ആവണതൊക്കെ അതിന്റെ വേറെ വേറെ ഭാഗങ്ങളാണ്. അപ്പോ നമ്മളോട് ഭഗവാൻ പറഞ്ഞിട്ടുള്ളതിനെ അനുസരിച്ച് നമ്മൾ ജീവിക്കാൻ നോക്കിയാൽ നമ്മൾക്ക് നമ്മളെ റിലാക്സ് ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് ഈ വരുന്ന എല്ലാ ദുരിതങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. അപ്പൊ അതിനനുസരിച്ചിട്ട് നമ്മള്, പിന്നെ ചിലതൊക്കെ വരുന്നത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് നമ്മുടെ കർമ്മം, അത് നമ്മൾ അനുഭവിച്ചു തന്നെ പോകണം. അല്ലാണ്ട് വരുത്തി വെക്കാണ്ടിരിക്കാൻ നമുക്ക് ശ്രമിക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഭഗവാൻ പറയുന്നത്, നിങ്ങൾ എന്നെ മനസ്സിലാക്കൂ, എനിക്ക് വേണ്ടി കർമ്മം ചെയ്യൂ. അപ്പൊ നമ്മൾ ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യുമ്പോൾ നമ്മൾ റിലാക്സ്ഡ് ആണ്. ഭഗവാൻ നോക്കിക്കോളൂ എല്ലാ കാര്യങ്ങളും. ഈ ജന്മത്തിൽ സാത്വിക ഭാവത്തോടെ ജീവിക്കുകയും കൃഷ്ണനെ നിരന്തരം സ്മരിക്കുകയും ചെയ്യുന്നവർക്ക് അന്ത്യവേളയിലും ഭഗവത് സ്മരണം ഉദിക്കും. കൃഷ്ണന്റെ അതീന്ദ്രിയ ഭാവത്തെ പോകുന്നതിന് അത് സഹായകമായി തീരുകയും ചെയ്യും. ആധ്യാത്മികമായി ഭഗവത് സേവനത്തിൽ മുഴുകി ജീവിതം നയിച്ച ഒരാൾക്ക് അടുത്ത ജന്മത്തിൽ ഭൗതിക ദേഹമല്ല, തീർത്ത് പറഞ്ഞിട്ടുണ്ട് ഭഗവാനോട്, ആധ്യാത്മിക ദേഹമായിരിക്കും ലഭിക്കുക. നിരന്തരമായ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ,
ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമജപം അത്രേ മരണവേളയിൽ ഒരാളുടെ മനോഭാവത്തെ വേണ്ടുന്ന വഴിക്ക് തിരിക്കാൻ ഉതകുന്ന ഉത്തമമായ മാർഗം. അപ്പൊ ഏത് മാർഗത്തിലൂടെ, അപ്പൊ അതും ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നു അല്ലെ, ഏത് മാർഗത്തിൽ കൂടെ പോയാലാണ് നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുക, അത് നമുക്ക് ഭഗവാൻ പറഞ്ഞു തന്നു. അപ്പൊ ഇതെല്ലാം ആരും വേറെ പറയണതല്ല, ഇതെല്ലാം ഭഗവാന്റെ നാമത്തിന്റെ മാഹാത്മ്യമാണ് പറഞ്ഞു തരുന്നത്. കാരണം എന്താ വെച്ചാല് ഭഗവൻ നാമം ഉരുവിടുന്നത് കൊണ്ടുള്ള ഗുണം എന്താന്ന് വെച്ചാല് നമ്മുടെ കാത്, നാവ്, മനസ്സ് ഇത് മൂന്നും ഇങ്ങനെ എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോ നമുക്കത് പരിശീലിക്കാൻ എളുപ്പമാണ്. അതിന് നമുക്കൊരു ബോക്സ് പോലെ കിട്ടും. അതില് എപ്പോഴും ഹരേ കൃഷ്ണ എന്നുള്ള മന്ത്രം വരും. ആദ്യം നമുക്കത് എന്താ പറയുക, നമ്മൾ ഈ ജപിക്കുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിരിക്കില്ല, ഇല്ല എന്നൊന്നും പറയണില്ല. കുറെ സമയം, ഒരു 10 മിനിറ്റ് എടുക്കും ഒരു മാല ജപിച്ച് തീർക്കാൻ. ആ ഒരു 24 മണിക്കൂറിൽ ഒരു 10 മിനിറ്റ് നമ്മൾ നമുക്ക് വേണ്ടി, ഇത് വേറെ ആർക്കും വേണ്ടിയിട്ടല്ല, നമ്മൾ ജപിച്ചാൽ, ഇപ്പൊ ഭക്ഷണം കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് വേണ്ടിയിട്ടല്ലേ, നമ്മൾ ഭക്ഷണം കഴിച്ചാലല്ലേ നമ്മുടെ ശരീരം നന്നായിട്ടിരിക്കുള്ളൂ. അതുപോലെ നമ്മുടെ മനസ്സിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ജപം ഒരു മാലയെങ്കിലും, എല്ലാവരും ഒരു മാലയെങ്കിലും ജപിക്കാൻ ആരംഭിക്കണം. അങ്ങനെ ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ആ ഒരു വ്യത്യാസം മനസ്സിലാവും. പിന്നെ കുറേശ്ശെ നമ്മൾ ജപം കൂട്ടിക്കൊണ്ടുവരണം. പിന്നെ ഭഗവാന്റെ കഥകള്, ഭഗവാന്റെ നാമങ്ങള്, ഭഗവാന്റെ കാര്യങ്ങളെല്ലാം കേട്ട് നമ്മളിൽ തന്നെയുള്ള ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ തന്നെ പറയും, ഞാൻ പണ്ട് എന്തൊരു ശൂന്യകാരിയായിരുന്നു എന്ന് അറിയോ, ഇപ്പൊ എനിക്ക് അങ്ങനെ തോന്നണില്ല എന്ന് പറയാൻ കാരണം നമുക്കറിയാൻ പറ്റും എന്താ നമ്മൾ ചെയ്യേണ്ടതെന്ന്, എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് അറിയുമ്പോൾ നമുക്ക് തന്നെ അതിന്റെ ഒരു വ്യത്യാസം നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അത് ഇപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ആ പുഴുവിനെ പോലെ, ഇവിടെ ഒരു കഥയാണ് ഇപ്പൊ പറയണത്. ഇവിടെ എന്തായതെന്ന് പറഞ്ഞാൽ, ഒരു ജഡഭരതൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഭരത മഹാരാജാവ് ഉണ്ടായിരുന്നു. അപ്പൊ ഈ രാജാവ് വളരെയധികം ഭഗവാന്റെ കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ രാജാവിന് മനസ്സിലാവാണ്, രാജ്യത്തിലിരുന്നാൽ അത് ഒരു അറ്റാച്ച്മെന്റ് ആവും. രാജ്യം, ഭാര്യ, കുട്ടികള്, അപ്പൊ എല്ലാം ഉപേക്ഷിച്ചിട്ട് രാജാവ് എന്ത് ചെയ്യും, ആ ഉപേക്ഷിക്കാനും വലിയൊരു മനസ്സ് വരണം കേട്ടോ. എല്ലാം ത്യജിക്കുക എന്ന് പറഞ്ഞാൽ അത്ര ഈസി ഒന്നുമല്ല. സാധാരണക്കാരൻ ത്യജിക്കാന്ന് പറഞ്ഞാൽ അവനൊന്നും ഇല്ലെങ്കിൽ അവന് ത്യജിച്ചു എന്ന് പറയാം. പക്ഷെ മഹാരാജാവായിട്ടിരുന്നിട്ട് രാജ്യം വേണ്ട, കുട്ടികൾ വേണ്ട, സിംഹാസനം വേണ്ട, ഒന്നും വേണ്ട എന്ന് പറഞ്ഞ അദ്ദേഹം കാട്ടിലേക്ക് വരിക. അങ്ങനെ അദ്ദേഹം കാട്ടിൽ വന്ന് യാഗങ്ങളും കർമ്മങ്ങളും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോ അവിടെ ഒരു മാൻ വരും. അപ്പോ എങ്ങനെയാണ് ഈ മാൻകുട്ടി വരണേന്ന് വെച്ചാൽ, ഒരു തള്ളമാൻ ഉണ്ടായിരുന്നു, ഗർഭമായിട്ടിരിക്കുകയായിരുന്നു ആ മാൻ. അപ്പൊ ആ മാനെ ഒരു പുലി ഓടിച്ചിട്ടിട്ട് ആ മാൻ പാവം മരണവെപ്രാളത്തില് ഓടി വരുന്നത് ഒരു പുഴയുടെ സൈഡിലാണ്. ആ പുഴയുടെ അവിടെ വെച്ചിട്ട് അത് പ്രസവിക്കുമ്പോ ആ കുഞ്ഞ് ഒറ്റയ്ക്കാവും, അമ്മ മാൻ മരിച്ചും പോകും. അപ്പൊ ഈ രാജാവ് എന്ത് ചെയ്യുന്ന വെച്ചാൽ ആ കുട്ടിയെ എടുത്തിട്ട് വളർത്തുകയാണ്. കാരണം ഒരു ദയ തോന്നുന്നുണ്ട് ആ കുട്ടിയോട്. ആ കുട്ടിയെ എടുത്ത് അങ്ങനെ വളർത്തി, കണ്ടോ, ആ കുട്ടിയെ കൊണ്ടുവന്ന് രാജാവ് അതിനെ സംരക്ഷിക്കുകയാണ്. അങ്ങനെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രാജാവിന്റെ മനസ്സ് മുഴുവനും ആ കുട്ടിയിലായി. ഞാനില്ലെങ്കിൽ ആ കുട്ടി എന്ത് ചെയ്യും, മാൻകുട്ടി ഒറ്റയ്ക്കാണ്, കാരണം അവിടെ പുലികളും സിംഹങ്ങളും ഒക്കെ ഉള്ള കാടാണല്ലോ, എന്ത് ചെയ്യും എന്നുള്ള ചിന്തയായി രാജാവിന്. പിന്നെ എന്തായി, രാജാവ് എപ്പോഴും ഈ മാൻകുട്ടിയുടെ കൂടെയായി. എല്ലാം ഉപേക്ഷിച്ച് വന്ന ആളാണ്, മക്കളും വേണ്ട, ഭാര്യയും വേണ്ട, രാജ്യവും വേണ്ട, ഭഗവാൻ മാത്രം മതി എന്ന് പറഞ്ഞിട്ടും, അതാണ് മായ. നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമൊന്നുമല്ല ഭഗവാനെ ചിന്തിക്കാന്ന് പറയണത്. ആ ആള് വന്നിട്ട് ഈ ശരീരം ഉപേക്ഷിക്കുമ്പോ ഈ മാനിന്റെ ചിന്തയാകുക. അങ്ങനെ അദ്ദേഹം ഒരു മാനായിട്ട് ജനിക്കും. എന്നിട്ട് ഈ മാനായിട്ട് ജനിക്കുമ്പോഴും അദ്ദേഹം അത്രയും വലിയ യോഗിയായിരുന്നുകൊണ്ട് അദ്ദേഹത്തിന് അറിയായിരുന്നു അദ്ദേഹം എന്താണെന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ അദ്ദേഹത്തിന് ഒരു ജന്മം വരുമ്പോഴും അദ്ദേഹത്തിന് മനസ്സിലായി എന്തുകൊണ്ടാണ് ഈ ജന്മം വന്നതെന്ന്. അങ്ങനെ അദ്ദേഹം ജഡഭരതൻ എന്നാണ് പേര് വരുന്നത്. കാരണം ഒരു ജഡം മാതിരിയായിരുന്നു പിന്നെ അദ്ദേഹം ചെയ്തത്. കാരണം എന്തിനെ ചെയ്താലും അദ്ദേഹത്തിന് ഇനി ഒരു ചിന്ത മാറരുതെന്ന് പറഞ്ഞിട്ട് ഭഗവാന്റെ ഒരു കാലടി എടുത്ത് വച്ചാൽ പോലും അദ്ദേഹം കാല് ശ്രദ്ധിച്ചിട്ടേ വയ്ക്കുള്ളൂ. ഉറുമ്പുണ്ട് കാലിന്റെ അടിയിലല്ലേ, ആ ഉറുമ്പ് ചാവെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അത്രയും ശ്രദ്ധിച്ചാണ് പിന്നെ അദ്ദേഹം ജീവിക്കുന്നത്. അതുകൊണ്ടാണ് എപ്പോഴും പറയും, നമ്മളെ പട്ടി പൂച്ചയൊക്കെ വളർത്തിക്കൊണ്ട് വരുമ്പോ ആൾക്കാർ പറയും നിങ്ങൾ ജഡഭരതന്റെ പോലെ ആവും. കാരണം നമ്മുടെ ചിന്ത മുഴുവനും ആ മൃഗത്തിലാണെന്ന്. നമുക്ക് ആരെ വേണമെങ്കിലും നോക്കാം, നമ്മുടെ മക്കളെ നോക്കണ പോലെ തന്നെ നമ്മൾ അവരെയും നോക്കാം. ശരിക്കും നമ്മൾ മനസ്സിലേക്ക് അതിനെ കൊണ്ട് നടക്കരുത്. അതിനെ ഭഗവാൻ നമുക്ക് ഈ ജന്മം തന്നിട്ടുള്ളതാണ്, ഞാൻ അതിനെ നോക്കണം. പക്ഷെ നോക്കുമ്പോൾ നമ്മൾ എങ്ങനെ നോക്കണം, അതിന് വളരെ ശ്രദ്ധിച്ച് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യാനുള്ള കർമ്മം നമ്മൾ മനസ്സോടുകൂടെ അത് ചെയ്യാൻ വേണം. എന്നാൽ അതൊന്നും നമ്മളെ ബാധിക്കുന്നതാവരുത്. അങ്ങനെ കണ്ടോ, ആ ശരീരം വിടുമ്പോ ഒരു മാനായിട്ട് ജനിക്കുന്നത്, ഈ മാനിന്റെ രൂപമാണ് മനസ്സിൽ വരുന്നത്. അദ്ദേഹം ശരീരം ഉപേക്ഷിക്കുന്ന സമയത്ത് മാനിന്റെ രൂപം വരികയാണ്. അങ്ങനെ അതാണ് അദ്ദേഹത്തിന്റെ കഥ. ഇത് നമ്മുടെ ഭാഗവതത്തിലുള്ളതാണ് കേട്ടോ. അടുത്ത ശ്ലോകം, തസ്മാത് സർവേഷു കാലേഷു മാമനുസ്മര യുധ്യ ച
മയ്യർപ്പിതമനോ ബുദ്ധിർ മാമേ വൈഷസ്യ സംശയഃ. അതിനാൽ അർജുന, ശ്രീകൃഷ്ണ രൂപത്തിൽ എന്നെ നീ എപ്പോഴും ഓർമ്മിക്കുക. അപ്പൊ ഭഗവാൻ അതിനുള്ള ഒരു പ്രതിവിധി നമുക്ക് പറഞ്ഞു തന്നു. ആദ്യം ഭഗവാൻ എന്താ പറഞ്ഞത്? എന്നെ പ്രാപിക്കാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? എപ്പോഴും എന്നെ സ്മരിക്കുക, എന്റെ നാമം ജപിക്കുക. ഇപ്പൊ ഭഗവാൻ എന്താ പറയണത്? ഏത് രൂപത്തിൽ നമ്മൾ ഭഗവാനെ ധ്യാനിച്ചാലാണ് നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ പറ്റുകയെന്ന്. അർജുന, ശ്രീകൃഷ്ണ രൂപത്തിൽ എന്നെ നീ എപ്പോഴും ഓർമ്മിക്കുക. അതോടൊപ്പം തന്റെ നിയതകർമ്മമായ യുദ്ധം നിർവഹിക്കുകയും ചെയ്യുക. സ്വകർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചും മനോബുദ്ധികൾ എന്നിൽ ഉറപ്പിച്ചും ഇരുന്നാൽ നീ എന്നെ പ്രാപിക്കും, അതിന് സംശയമില്ല. ഭഗവാൻ അതിനിവിടെ പറഞ്ഞു. ഇന്നലെ നമുക്ക് കുറച്ച് ഭൗതിക കാര്യങ്ങൾ പറഞ്ഞു അല്ലെ? രസോഹം അപ്സു കൗന്ദേയ പ്രഭാസ്മി ശശിശൂരയോ. അപ്പൊ ഇതെല്ലാം ഭഗവാന്റെ തന്നെ വിഭൂതികളാണ് നമുക്ക് ഇന്നലെ പറഞ്ഞു തന്നു ഭഗവാൻ. ഇന്ന് ഭഗവാൻ പറയണത് നീ എന്നെ തന്നെ ചിന്തിച്ചോളൂ. അതുകൊണ്ട് നിനക്ക് എന്റെ രൂപം, ആ ഭഗവാന്റെ എന്ത് രൂപാണ്, ഭഗവാൻ ആരാണ് എന്ന് നമുക്ക് ഒരു അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞു തരുന്നുണ്ട്. ഇതിൽ പറയാണ് അർജുനനോടുള്ള ഈ ഉപദേശം ഭൗതിക കർമ്മത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരെയും സംബന്ധിച്ചും പ്രസക്തമാണ്. തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മം നിറവേറ്റുന്നതിൽ നിന്ന് പിന്തിരിയാൻ ആരെയും ഭഗവാൻ പ്രേരിപ്പിക്കുന്നില്ല. ഒരാൾക്ക് ഈ പ്രവർത്തികൾ തുടരുന്നതോടൊപ്പം ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഭഗവത് സ്മരണ പുലർത്തുകയും ചെയ്യാം. ഇത് ജീവനെ ഭൗതിക കൽമഷങ്ങൾ ബാധിക്കാതിരിക്കാനും മനോബുദ്ധികളെ ഭഗവാനിൽ ഏകാഗ്രിക്കാനും ഉതകും. കൃഷ്ണനാമോച്ചാരണം ഭക്തനെ പരമോത്കൃഷ്ടമായ കൃഷ്ണലോകത്തിൽ എത്തിക്കൂ എന്നതിന് സംശയമില്ല. അപ്പൊ ഭഗവാൻ ഇവിടെ നമ്മളോട് പറഞ്ഞു, നിങ്ങൾ നാമം ജപിക്കുക. നമ്മൾ എന്ത് പ്രവൃത്തിയും ചെയ്യാം. ഹരേ കൃഷ്ണ മന്ത്രം നമ്മുടെ മനസ്സിൽ കൂടെ നമുക്ക് ജപിക്കാം. അത് പുറത്ത് ജപിക്കണമെന്നില്ല, എപ്പോഴും നമുക്ക് ജപിക്കാം. പിന്നെ എന്താ പറയണത്? എന്റെ രൂപം, എപ്പോഴും ഭഗവാന്റെ ആ രൂപത്തിനെ സ്മരിക്കാൻ പറഞ്ഞ എന്താണ്? ഏത് രൂപമാണോ നമ്മൾ സ്മരിക്കുന്നത്, ആ പ്രയാണ കാല സമയത്ത് ആ രൂപം നമ്മുടെ മനസ്സിൽ വന്നാൽ നമ്മൾ അതായിട്ട് വീണ്ടും ജനിക്കും. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ പറയണത് ഭഗവാന്റെ രൂപത്തിനെ തന്നെ മനസ്സ് വെക്കണം. പിന്നെ ഭഗവാൻ പറയണു അഭ്യാസ യോഗയുക്തേന. അപ്പൊ ഇതെങ്ങനെയാ ഇത് നമുക്ക് കിട്ടുക? നമുക്ക് ഭഗവാനെ തന്നെ സ്മരിക്കണം, ഭഗവാനെ തന്നെ ചിന്തിക്കണം എന്നുണ്ടെങ്കിൽ അത് എങ്ങനെ സാധിക്കും? അതിന് പറയണത് അഭ്യാസ യോഗയുക്തേന ചേതസാനാന്യഗാമിന പരമം പുരുഷം ദിവ്യം യാതി പാർത്ഥാനു ചിന്തയൻ. എന്നെ പരമ ദിവ്യോത്തമ പുരുഷനായി ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത്, അല്ലയോ പാർത്ഥ, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും. അതായത് അഭ്യാസം. നമ്മളെപ്പോഴും പറയും, നമ്മള് പ്രാക്ടീസ് മേക്സ് എ മാൻ പെർഫെക്റ്റ്. നമ്മള് എപ്പോഴും പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. അഭ്യാസ യോഗയുക്തേന, എപ്പോഴും അഭ്യാസം കൊണ്ട് നമ്മൾ ചേതസാനാന്യഗാമിന പരമം പുരുഷം ദിവ്യം യാതി പാർത്ഥാനു ചിന്തയൻ. എപ്പോഴാണോ നമ്മളെ മനസ്സിനെ ഭഗവാനിൽ തന്നെ സ്മരിച്ചുകൊണ്ട് ഭഗവാന്റെ രൂപത്തെ സ്മരിച്ചുകൊണ്ടിരിക്കുന്നത്, ആ ആള് തീർച്ചയായിട്ടും എന്നെ പ്രാപിക്കും. പിന്നെ ഭഗവാൻ പറഞ്ഞു തരാണ് ഭഗവാൻ ആരാണെന്ന് അല്ലെ, നമുക്ക് എങ്ങനെ ധ്യാനിക്കണം ഭഗവാനെ എന്ന് പറഞ്ഞുതരാം. കവിം പുരാണമനുശാസിതാര അനോരണീയാം സമനുസ്മരേദ്യ സർവസ്യ ദാതാരമചിന്യ രൂപം ആദിത്യവർണം തമസ പരസ്താത്. ഭഗവാൻ ആരാണ്? കവി, പുരാണനാണ്, കവിയാണ്, അനുശാസിതാരൻ, അനോരണീയാം സമനുസ്മരേദ്യൻ സർവസ്യ ദാതാരം അചിന്യ രൂപൻ. ഭഗവാൻ ആരാണ്? അചിന്യ രൂപൻ, സർവസ്യ ദാതാരമാണ്, ആദിത്യവർണ്ണനാണ്. കവി എന്ന് പറഞ്ഞാൽ എന്താ? സർവജ്ഞൻ, എല്ലാം അറിയുന്നവനാണ് അല്ലെ? ഭൂതം ഭാവി വർത്തമാനം എല്ലാം ഭഗവാൻ അറിയുന്നവനാണ്. പുരാണൻ എന്ന് പറഞ്ഞാൽ പുരുഷനാണ്, ഭഗവാനാണ് ആദിപുരുഷൻ. അനുശാസിതാര എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൽ നിന്നാണ് എല്ലാം ഉത്ഭവിക്കുന്നത്. അണോരണീയ എന്ന് വെച്ചാൽ അണുവിലും അതിലും ചെറുതായ, നമ്മൾ പഠിച്ചിട്ടുണ്ട് ആറ്റമാണെന്നും, ആറ്റത്തിനെ വിഭജിച്ചാൽ പിന്നെ പ്രോട്ടോൺ ന്യൂട്രോൺ എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിലും ഭഗവാനാണെന്നാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ അത് നമ്മൾ സയൻസിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾക്ക് എത്രയോ വർഷം മുമ്പ് ഭഗവാൻ പറഞ്ഞു തന്നു അല്ലെ. അണോരണീയം സംസ്മരേദ്യ സർവസ്യ ദാതാരം എന്ന് പറഞ്ഞാൽ എല്ലാത്തിന്റെയും പരിപാലകരും, അചിന്യ രൂപൻ, ഒരിക്കലും നമുക്ക് മനസ്സിലാവാൻ ചിന്തിക്കാൻ പോലും പറ്റാത്ത വിധത്തിലുള്ളതാണ് ഭഗവാന്റെ രൂപം. ആദിത്യവർണ്ണൻ, എന്താ സൂര്യനെ കാണുമ്പോ ഇങ്ങനെ എന്താ ഭംഗിയല്ലേ സൂര്യന്റെ ആദ്യത്തെ ആ രാവിലെ അങ്ങനെ ഉദിച്ചു വരുന്ന സൂര്യന്റെ എന്തൊരു ഭംഗിയാ. ആ വർണ്ണം നമുക്ക് പറയാൻ പറ്റില്ല, അത്രയും സൗന്ദര്യമാണ് ആ ഭംഗി, സൂര്യൻ അല്ലെ.
സൂര്യന്റെ ചൂടെല്ലാം നമ്മൾക്ക് പറ്റാണ്ടുള്ളൂ. പക്ഷെ സൂര്യദേവനെ കാണുമ്പോ എന്തൊരു ഭംഗിയാ, രാവിലെ എത്രയും വലുതായിട്ടാ വരുന്നതല്ലേ, ആദിത്യവർണ്ണൻ. പിന്നെന്താ, അപ്പൊ ഭഗവാൻ ഇവിടെ പറഞ്ഞ എന്താന്ന് വെച്ചാൽ ഭൗതിക മാനങ്ങൾക്കും അതീതനാണ് ഭഗവാൻ. ഭൗതികതയെ കൊണ്ട് നമ്മൾ ചിന്തിച്ചാൽ ഭഗവാനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ആ ഭൗതിക പ്രകൃതിക്കും അതീതനാണ് ഭഗവാൻ. അങ്ങനെയുള്ള ഭഗവാനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഭഗവാനെ ധ്യാനിക്കേണ്ടതും, ഭഗവാനെ ധ്യാനിക്കണമെങ്കിൽ എന്താണ് ആദ്യം മനസ്സിലാക്കേണ്ടത്? നമുക്ക് ഒരാളെ പറ്റി മനസ്സിലാക്കിയാൽ മാത്രമേ നമ്മൾ അയാളെ പറ്റി കൂടുതൽ ചിന്തിക്കാൻ, അറിയാനും ശ്രമിക്കുള്ളൂ. അതുപോലെ ഭഗവാനെ പറ്റി നമുക്ക് പറഞ്ഞു തരാണ് എന്താണ് ഭഗവാൻ എന്നുള്ളത്. കണ്ടില്ലേ, ഇവിടെ എല്ലാവരും ബ്രഹ്മദേവന്റെ മനസ്സിലേക്കാണ് ഭഗവാൻ എല്ലാം പറഞ്ഞു കൊടുക്കുന്നത്. ഇത് പാൽക്കടലില് പള്ളി കൊള്ളണ ഭഗവാനെ ധ്യാനിച്ചിട്ടാണ് ഓരോ ദേവന്മാർക്കും ഓരോരോ ബുദ്ധിമുട്ടുകൾ വരുമ്പോ എന്താ ചെയ്യുന്നത്? ബ്രഹ്മദേവൻ ഭഗവാനെ ആശ്രയിക്കും. അപ്പൊ ഭഗവാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ബ്രഹ്മദേവന് മനസ്സിൽ പറഞ്ഞു കൊടുക്കും. അതുപോലെ പരമശിവൻ ആരെയാണ് ധ്യാനിക്കുന്നത്? പരമശിവനും സാക്ഷാൽ ഭഗവാനെയാണ്. കാശിയിൽ വെച്ച് മരിക്കാൻ പുണ്യം കിട്ടുമെന്ന് പറയാൻ കാരണം, കാശിയിൽ വെച്ച് മരിക്കുന്ന ആളുകളുടെ ചെവിയില് ഭഗവാൻ രാമ രാമ എന്ന് പറയണത് പരമശിവൻ. അപ്പോ അത്രയും പുണ്യമാണ് ഭഗവാനെ നമ്മള് അറിയണത്. പിന്നെ ഇവിടെ പറയുന്നു പ്രയാണകാലെ, നമ്മൾ ആദ്യം പറഞ്ഞു പ്രയാണകാലത്തിൽ എന്താ ചെയ്യേണ്ടത്? പ്രയാണകാലേ മനസാചലേന ഭക്ത്യാ യുക്തോ യോഗ ബലേന ചൈവ ഭ്രുവോർ മധ്യേ പ്രാണമാവേശ്യ സമ്യക് സദം പരം പുരുഷമുപൈതി ദിവ്യം. അതായത് മരണസമയത്ത്, അത് ഇവിടെ യോഗികളെ പറ്റി നമ്മൾ 6-ാമത്തെ അധ്യായത്തില് ധ്യാന യോഗത്തിൽ പറഞ്ഞു. നമ്മളെ യോഗികൾ ഇങ്ങനെ ഒരേ, ഇനി നമ്മൾ ക്ലിയർ ആയിട്ട് പഠിക്കും. ഒരു സ്ട്രെയിറ്റ് ലൈനായിട്ട് നമ്മൾ ഇരുന്നിട്ട് ധ്യാനത്തിൽ പത്മാസനയിലോ അതുപോലെ ഏതാണോ ആസനം സുഖമായിട്ടിരിക്കുന്നത് വെച്ചാൽ അതിലിരുന്നിട്ട് നമ്മൾ ഭ്രുവോർ മധ്യത്തില് ഭഗവാനെ ധ്യാനിച്ച് അങ്ങനെ ശരീരം ഈ 6 ഷഡ്ചക്രങ്ങളിൽ കൂടെ നമ്മള് സഹസ്രാരത്തില് ആ ശക്തി, കുണ്ടലിനി ശക്തി കൊണ്ടുവന്നിട്ട് ഭഗവാനെ ധ്യാനിച്ച് നമ്മുടെ ആത്മാവിനെ പുറത്തേക്ക് വിടും. അപ്പൊ അതൊരു വിധത്തിൽ ചെയ്യാൻ പറ്റും. അല്ലാണ്ട് നമുക്ക് എളുപ്പത്തിൽ എങ്ങനെയാ ചെയ്യാൻ പറ്റുക? ഭഗവാനെ എപ്പോഴും, ഭക്തന്മാരെപ്പോഴും ധ്യാനത്തിലാണ് ഭഗവാന് വേണ്ടി കീർത്തനങ്ങൾ പാടുന്നു, ഭഗവാന്റെ കാര്യങ്ങൾ പറയുന്നു, ഭഗവാനെ എന്താ പറയാ സ്മരിക്കണു. അങ്ങനെ അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെ എപ്പോഴും ഭഗവാന്റെ ധ്യാനത്തിലാണ്. മരണസമയത്ത് യോഗനിഷ്ഠ പൂണ്ട സ്ഥിരമനസ്കനായി പരിപൂർണ ഭക്തിയോടെ ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവൻ തീർച്ചയായും പരമപുരുഷനെ പ്രാപിക്കും. ഇവിടെ 2 കഥ നമ്മൾ ഇന്നലെ ഒന്ന് അതിനെപ്പറ്റി പറഞ്ഞു. അജാമിളൻ മരിച്ചപ്പോ നാരായണ എന്ന മോനെ പറ്റി മരിക്കാനായിട്ട് കിടക്കുന്ന സമയത്ത് യമദൂതന്മാര് വരികയാണ്. ഇതാണ് യമദൂതന്മാര്. അവരെ കണ്ടാ പേടിയാവും. അപ്പൊ പേടിച്ചങ്ങോട്ട് കരഞ്ഞിട്ട് നാരായണന്ന് മോനെ അങ്ങോട്ട് ഉറക്കെ വിളിക്കുമ്പോഴേക്കും എന്താ, ആ ഒരു നാരായണ, കാരണം അദ്ദേഹത്തിന് ഭഗവാന്റെ പേരിടാൻ തന്നെ കുട്ടിക്ക് തോന്നാൻ കാരണം നല്ലൊരു ഭക്തനായിരുന്നു അദ്ദേഹം. പക്ഷെ എന്തുകൊണ്ടോ അദ്ദേഹത്തിന് ഒരു പ്രായം കഴിഞ്ഞപ്പോ ഒരു സ്ത്രീയില് മോഹമുണ്ടാവരും. അദ്ദേഹം പൂ പറിക്കാനായിട്ട് അദ്ദേഹത്തിന്റെ നിഷ്ഠകൾ, അതായത് കർമ്മങ്ങൾ ചെയ്യണതിന് വേണ്ടിയിട്ട്, വൈദിക കർമ്മങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സാധനങ്ങൾ സ്വരുക്കൂട്ടാൻ പോണ സമയത്ത് ഒരു വേശ്യാസ്ത്രീയിൽ ആകർഷനാവുകയും അങ്ങനെ ആ സ്ത്രീയുടെ കൂടെ പോയതോടുകൂടെ അദ്ദേഹത്തിനെ പറ്റി എല്ലാം മറക്കുകയാണ്. അങ്ങനെ അവർക്ക് കുറെ കുട്ടികൾ ഉണ്ടാവും. അതിലെ ഏറ്റവും ഇളയ കുട്ടിയുടെ പേരാണ് നാരായണൻ. അപ്പൊ ഈ നാരായണനെ അങ്ങോട്ട് അത് ആ ഒരു പേരിടാൻ തന്നെ കാരണം അദ്ദേഹം ചെയ്തു വെച്ച കർമ്മങ്ങളുടെ ഗുണമാണ്. ആ നാരായണൻ മോനെ ഇത് കണ്ട് പേടിച്ചിട്ട് നാരായണ എന്ന് വിളിക്കുമ്പോഴേക്കും ആരാ വരുന്നത്? ഭഗവാന്റെ പാർഷദന്മാര്. ഭഗവാനെ പോലെ തന്നെ 4 കൈകളായിട്ട് ശംഖചക്ര ഗദാ പത്മത്തോടുകൂടെ അവര് വരികയാണ്. അവര് വന്നു കഴിഞ്ഞപ്പോഴാണ് അജാമിളന് മനസ്സിലായത് അജാമിളൻ ചെയ്യേണ്ടത് എന്തായിരുന്നു എന്നുള്ളത്. അങ്ങനെ അദ്ദേഹം പിന്നെ ഭഗവാന് വേണ്ടി, ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ജീവിതത്തോടുകൂടെ തിരിച്ച് അദ്ദേഹം ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തുകയാണ്. ഇവിടെ അതാണ് ഭഗവാൻ കാണിക്കുന്നത്. നമ്മൾ കേട്ടിട്ടുണ്ട്, ഗരുഡ വാഹനനായിട്ട് വന്നിട്ട് ഭഗവാൻ ആ ആളെ ഭഗവാന്റെ ധാമത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകണം. നമ്മൾ പൂന്താനത്തിനെ കൊണ്ടുപോയി എന്ന് കേട്ടിട്ടുണ്ടല്ലേ. ഭഗവാൻ എന്താ പറയാ, ഇത് വിമാനത്തിൽ വന്നിട്ട് പൂന്താനത്തിന്റെ ഉടലോടുകൂടെ സ്വർഗത്തിലേക്ക് പോയി എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഇന്നാള് വരെ 500 കൊല്ലം മുമ്പ് നടന്നിട്ടുണ്ട്. അപ്പോ ഇതിനും എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇതെല്ലാം നടന്നിട്ടുണ്ടായിരിക്കണം. പിന്നെ ഇവിടെ നമുക്ക് വേറൊരു ഇത് പറയുന്ന ശ്ലോകത്തിൽ പറയണത് അനന്യചേതാ സതതം, അനന്യചേത, വേറെ ഒന്നും ഇല്ലാണ്ട് സതതം കീർത്തയന്തോ മാം. എപ്പോഴും ഭഗവാൻ അതാ പറയണേ, സതതം കീർത്തയന്തോ മാം. അനന്യചേതാ സതതം യോ മാ സ്മരതി നിത്യശഃ, എപ്പോഴും ആരാണോ എന്നെ സ്മരിക്കുന്നത് തസ്യാഹം സുലഭ പാർത്ത, അങ്ങനെയുള്ളവർക്ക് സുലഭമാണ് ഭഗവാൻ. നിത്യയുക്തസ്യ യോഗിന,
അല്ലയോ പാർത്ത, നിരന്തരമായ ഭക്തിയുത സേവനം മൂലം സ്ഥിരചിത്തതയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗനിഷ്ഠന് ഞാൻ സുപ്രാപ്യനാണ്. ഇവിടെ ഏറ്റവും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വേർഡാണ് അനന്യചേതാസതതം. വേറെ ഒരു ചിന്തയില്ലാണ്ട് അനന്യമായിട്ട് ഭഗവാനെ മാത്രം ചിന്തിക്കുന്ന ഒരാള് ഭഗവാനെ എളുപ്പത്തിൽ കിട്ടുന്നതാണ് ഭഗവാൻ നമ്മളോട് പറയുന്നത്. അപ്പോ ഭഗവാനെ നമുക്കും അതുപോലെ വിളിക്കണം. അപ്പോഴേ ഭഗവാനെ നമുക്ക് എളുപ്പത്തിൽ കിട്ടുള്ളൂ. പിന്നെ മാമുപേക്യ പുനർജന്മ ദുഃഖാലയമ ശാശ്വതം. ഈ ലോകത്തിനെ പറ്റി ഭഗവാൻ പറയണത് ഈ ഭൗതിക ലോകം ദുഃഖാലയമാണെന്നും അശാശ്വതം, ശാശ്വതമല്ല. ഇത് നമ്മള് വന്നു പോണു. ഓരോ ജീവാത്മാവിന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചിട്ട് എനിക്കും ഭഗവാനെ പോലെ ആസ്വദിക്കണം എന്നുള്ള ആ ഒരു അസൂയ നമ്മുടെ മനസ്സിലുണ്ടായി. അങ്ങനെയാണ് നമ്മൾ ഈ ഭൂലോകത്ത് വരുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഓരോരുത്തരുടെ അസൂയ, ഓരോരോ ചിന്തകൾ. അങ്ങനെ ഭഗവാൻ ഇവിടെ അർജുനന് അനസൂയ എന്ന് പറയുന്നുണ്ട്. അസൂയ ഇല്ലാത്തവനായതുകൊണ്ടാണ് ഞാൻ നിനക്ക് ഈ ജ്ഞാനം പറഞ്ഞു തരണേന്ന് പറയണ്ട. അപ്പോ നമ്മുടെ ആ മനസ്സിലുള്ള അസൂയ നിമിത്താണ് നമ്മൾ ഇവിടെ വന്ന് ജനിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയണത്? ഈ ലോകത്തിന് ഭഗവാൻ പറയുന്ന പേരാണ് ദുഃഖാലയം അശാശ്വതം. നാമ്നുവന്തി മഹാത്മാന സംസിദ്ധിം പരമാംഗത. ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണത നേടിയവരാകിയാൽ പിന്നീട് ദുഃഖപൂർണവും അസ്ഥിരവുമായ ഈ ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. അപ്പോ ഭഗവാൻ ഇവിടെ നമ്മളോട് പറഞ്ഞില്ലേ, ഇപ്പൊ കർമ്മയോഗി, ജ്ഞാനയോഗി, ഹഠയോഗി ഇതൊക്കെ നമ്മൾ പഠിച്ചു. ഈ ഹഠയോഗി എന്ന് പറഞ്ഞിട്ട് കുറെ യോഗാഭ്യാസങ്ങൾ ചെയ്യാം. ജ്ഞാനയോഗിക്ക് എന്താ? ഭയങ്കര ഭഗവാനെ പറ്റിയുള്ള ജ്ഞാനം ഉണ്ടാവും. കർമ്മയോഗി എന്താ? കർമ്മങ്ങളെല്ലാം ഭഗവാനെ സമർപ്പിച്ച് ചെയ്യണു. പക്ഷെ ഇവരെല്ലാവരും ചെയ്യുമ്പോഴും ഭഗവാൻ പറയണത് അതിലും ഒക്കെ പ്രാധാന്യം ആർക്കാണ്? ഭക്തിയോഗിക്കാണ്. ഭക്തിയോഗിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആള്. അതായത് നമുക്ക് ഇതിൽ പറയേണ്ട ഒരു 10ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു തരേണ്ട തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം. ആരാണോ എന്നെ എപ്പോഴും പ്രീതിയോടുകൂടെ സ്മരിക്കുന്നത്, ദദാമി ബുദ്ധിയോഗം, അവർക്ക് ബുദ്ധിയോഗം കൊടുക്കുന്നത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ ഭഗവാനെ പറ്റി ചിന്തിക്കണം എന്നുണ്ടെന്ന് നമ്മൾ ആഗ്രഹിച്ചാൽ അതിന്റെ ബുദ്ധിയും കൂടെ തരുന്നത് ഭഗവാനാണ്. ഈ ഒരു സ്റ്റോറി ചെറിയൊരു കുഞ്ഞികൃഷ്ണന്റെ ഒരു സ്റ്റോറിയാണ് അല്ലെ. കണ്ണൻ ചെറുതായിട്ടിരിക്കുമ്പോ ഈ ഒരു സ്ത്രീ പഴങ്ങൾ കൊണ്ടുവരും. അപ്പൊ കണ്ണന്റെ കയ്യില് അന്നൊക്കെ ഈ അരിമണിയൊക്കെ കൊടുത്തിട്ടല്ലേ, അരിയൊക്കെ കൊടുത്തിട്ടല്ലേ സാധനങ്ങൾ മേടിക്കുക. അപ്പൊ കണ്ണൻ ആ കയ്യില് കുറച്ച് അരിമണി കൊണ്ടുവരും, കുറേ താഴ്ത്തു പോകും. അപ്പൊ ഒരു ഇത്തിരി ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ആ സ്ത്രീക്ക് മനസ്സിലായി കണ്ണനും പഴം വേണമെന്ന്. അപ്പൊ ആ സ്ത്രീ എന്ത് ചെയ്തു? ആ അരിമണി ഭഗവാൻ ഒരു 4-5 അരിമണി ഇട്ടിട്ട് ആ സ്ത്രീയുടെ കയ്യിലുണ്ടായിരുന്ന അത്രയും പഴങ്ങൾ ആ കണ്ണന് കൊടുക്കുമ്പോ കുറച്ച് കഴിഞ്ഞ് അവര് നോക്കുമ്പോഴാണ് അതിലെന്തായിരുന്നു ആ അരിമണിയിൽ മുഴുവനും കിടക്കണത്? എന്താ? രത്നങ്ങളും പവിഴങ്ങളും മുത്തുകളും. അവരൊന്നും ആഗ്രഹിച്ചിട്ടല്ല ഭഗവാന് ചെയ്തത്. അപ്പൊ അങ്ങനെ ഒന്നും ആഗ്രഹിക്കാണ്ട് ഭഗവാന് ആഗ്രഹിക്കുന്നവരെ, ഭഗവാനെ മാത്രം ആഗ്രഹിക്കുന്നവരെ ഭഗവാൻ ഭൗതികമായിട്ടും ആത്മീയമായിട്ടും എല്ലാ കാര്യങ്ങളും നമുക്ക് തരും. പിന്നെ ഭഗവാൻ പറയാണ്, ആ ബ്രഹ്മഭുവനാലോക പുനരാവർത്തിനോ അർജുന മാമുപേത്യാതു കൗന്ദേയ പുനർജന്മ ന വിദ്യതേ. ഭൗതിക ലോകത്തിൽ സർവോന്നതമായ ഗ്രഹം ബ്രഹ്മലോകം മുതൽ ഏറ്റവും അധമമായുള്ളത് വരെ ഓരോന്നും ജനന മരണങ്ങൾക്ക് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്ന ദുരിതപൂർണമായ സ്ഥലങ്ങളാണ്. കുന്തിപുത്ര, എന്റെ പരമപദത്തിലെത്തിയവനാകട്ടെ പിന്നീട് ജന്മം എടുക്കേണ്ടി വരില്ല. അതായത് നമ്മൾ 14 ലോകം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാവും അല്ലെ. അതിൽ ഏറ്റവും ഉയർന്ന ലോകമാണ് ബ്രഹ്മലോകം. അതും ഭൗതിക ലോകം തന്നെ. ഏറ്റവും ഉയർന്ന ലോകം ബ്രഹ്മലോകം, ഏറ്റവും താഴെയുള്ളത് പാതാളം. അപ്പോ നമ്മള് ഭൂവ സുവർ മഹർ ജനലോക തപോലോക ബ്രഹ്മലോക, ആ ലോകത്തെത്തിയാലും നിങ്ങൾ തിരിച്ചു വരേണ്ട വരും എന്നാണ് ഭഗവാൻ പറയണത്. ഭഗവാന്റെ ധാമത്തിലെത്തിയാൽ മാത്രമാണ് നമുക്ക് തിരിച്ചു വരവില്ലാത്തത്. അപ്പോ ബ്രഹ്മലോകത്തിലെത്തിയാലും കൃഷ്ണാവബോധം പ്രാക്ടീസ് ചെയ്യണം. നമ്മൾ അവിടെ ചെയ്യുന്നിട്ടും ബ്രഹ്മലോകം വരെ എത്തിയത് പല കർമ്മങ്ങളും നമ്മൾ പഞ്ചാഗ്നിയില് നമ്മൾ യാഗം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബ്രഹ്മലോകത്തിലെത്താം. പക്ഷെ ആ ബ്രഹ്മലോകത്തിലെത്തിയാലും നമ്മള് നമ്മുടെ ശരിയായ ചെയ്തവർക്ക് വരെ തിരിച്ച് ഭൂലോകത്തിൽ വരേണ്ട വരും. പിന്നെ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ ശരിയായി നമ്മൾ പാതാളം വരെ കൊണ്ടുവരും. അതും ഉണ്ടല്ലോ, അതലം വിതലം സുതലം തലാതലം രസാതലം മഹാതലം പാതാളം, അല്ല മഹാതലം രസാതലം പാതാളം. അപ്പൊ അങ്ങനെ 7 ലോകം താഴേക്കും ഭൂമിയിൽ നിന്ന് മുകളിലേക്ക് 7 ലോകം, അങ്ങനെ 14 ലോകങ്ങളില് നമ്മൾ എവിടെ പോയാലും തിരിച്ച് നമ്മുടെ കർമ്മങ്ങൾ അനുസരിച്ചിട്ട് നമ്മൾ വരേണ്ട വരും. അപ്പൊ കുന്തിപുത്ര, പരമപദത്തിലെത്തിയവനാട്ടെ പിന്നീട് ജന്മം എടുക്കേണ്ടി വരില്ല. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. ആ ബ്രഹ്മഭുവനാലോക പുനരാവർത്തിനോ അർജുന മാമുപേത്യതു കൗന്ദേയ പുനർജന്മന വിദ്യതേ. മാമുപേത്യ, എന്റെ അടുത്ത് വന്ന ഒരാളെ തിരിച്ച്
ഇവിടേക്ക് വരേണ്ട ആവശ്യമില്ല കുന്തിപുത്ര. അടുത്ത ശ്ലോകം. അവ്യക്തരോ അക്ഷര ഇത്യുക്ത സ്തമാഹു പരമാങ്കരി യം പ്രാപ്യന നിവർത്തന്റെ തദ്ധാമ പരമമ. തിരിച്ചും ഭഗവാൻ ഒരേ കാര്യം പറയണത്. നിങ്ങളുടെ ശരീരം വിടുന്ന സമയത്ത് നിങ്ങൾ എന്നെ ഉദ്ദേശിച്ച് ശരീരം വിട്ടാൽ നിങ്ങൾ എന്റെ ധാമത്തിൽ വരും. അല്ലാത്ത പക്ഷം നിങ്ങൾ ഇവിടെ കിടന്ന് കറങ്ങും. നമ്മളോട് ഭഗവാനാണ് പറയണത്. അത് ഓരോ നിമിത്തങ്ങള് ഓരോരോ ശരീരം ഉപയോഗിച്ച് ഭഗവാന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ട് അത് നിസ്സാരമാക്കി നമ്മൾ എടുക്കരുത്. അത് വളരെ വലിയൊരു പഠിപ്പാണ് നമ്മൾ ഈ പഠിക്കണത് എന്നുള്ള മനസ്സാല് നമ്മൾ ആ ബോധത്തിൽ വരണം. എന്നാൽ മാത്രമേ നമുക്കിത് സ്വീകരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഭഗവാൻ എന്താ പറയണത്? വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടാത്തതുമായ എന്റെ പരമധാമം. ഇതും ഭഗവാൻ നമുക്ക് പറഞ്ഞു തരാണ്. വീണ്ടും വീണ്ടും എന്തിനാ ഭഗവാൻ ഇങ്ങനെ നമ്മളോട് പറഞ്ഞു തരുന്നതെന്ന് വെച്ചാൽ നമ്മളെ ഭഗവാൻ അത്ര ഇഷ്ടമാണ്. നിങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്നെ നിങ്ങൾ ഇങ്ങനെ സ്മരിക്കൂ. ഭഗവാൻ നമ്മളോട് പറഞ്ഞു തരുമ്പോ നമ്മളത് ഭഗവാന്റെ മക്കളാണ് നമ്മളല്ലേ. അപ്പൊ നമ്മളെ പറഞ്ഞിട്ടുണ്ട് അഹം ബീജ പ്രദപിതാന്ന് ഭഗവാൻ പറഞ്ഞു തന്നു അല്ലെ. അപ്പൊ ഭഗവാനാണ് കഴിഞ്ഞ അദ്ദേഹത്തിൽ പഠിച്ചു എല്ലാത്തിന്റെയും പിതാവ് ഭഗവാനാന്ന് പറയുമ്പോ ആ പിതാവെന്നാ പറയണേ, പുത്രനാന്ന് കൂടെ പറയണില്ല. മറ്റുള്ള ചില ഇതിലൊക്കെ നമ്മൾക്കറിയാം ഞാൻ പുത്രനാണ്, പിതാവിനെ അടുത്ത് നിങ്ങളെ എത്തിക്കുന്നൊക്കെ പറയണേക്കാം. പക്ഷെ ഭഗവാൻ ഇവിടെ എന്താ പറയണത്? ഞാനാണ് പിതാവ്. അപ്പൊ ഭഗവാൻ നമ്മുടെ അച്ഛനാവുമ്പോ ഭഗവാൻ പറയണത് അനുസരിക്കണ്ടേ. ഭഗവാൻ നമ്മളോട് പല പ്രാവശ്യമായി പറയണു ഞാൻ ആരാണെന്ന് നിങ്ങൾ അറിയൂ, എന്നെ എങ്ങനെയാണെന്ന് മനസ്സിലാക്കൂ, എന്നിട്ട് നിങ്ങൾ എന്റെ ലോകത്തിലേക്ക് വരൂ. ഭഗവാനെ മനസ്സിലാക്കേണ്ടത് നമുക്ക് ഭഗവാന്റെ ലോകത്തിൽ എത്താൻ പറ്റില്ല. അതിന് വേണ്ട പിടിവള്ളിയാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം. അപ്പൊ ഭഗവാൻ അത് വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞു തരികയാണ്. പിന്നെ ഇതിലെ അവസാനത്തെ ശ്ലോകമാണ്. ഇതിൽ ഭഗവാൻ എന്താ പറയുന്നത്? വേദേഷു യജ്ഞേഷു തപസ്സു ചെയ്വ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അത്യേതി തത് സർവമിതം വിദിത്വാ യോഗീപരം സ്ഥാനം ഉപേതി ചാദ്യം. ഭക്തിമാർഗം സ്വീകരിച്ചുകൊണ്ട് വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാൽ നേടാവുന്ന പുണ്യങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യഫലങ്ങളെല്ലാം ഭക്തന് ലഭിക്കുന്നു. കൂടാതെ അവസാനം അയാൾ സനാതനമായ പരമധാമത്തിൽ എത്തുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത് ഇവിടെ? നമ്മളോട് വേദങ്ങളും യജ്ഞങ്ങളും തപസ്സും എല്ലാം നമ്മൾ എന്തിനാ ചെയ്യണേ? നമുക്ക് പുണ്യം കിട്ടാൻ. പുണ്യം കിട്ടിയിട്ട് എന്തിനാ? മാക്സിമം നമ്മൾ ബ്രഹ്മലോകം വരെ എത്തുള്ളൂ. അതിനപ്പുറത്തേക്ക് നമുക്ക് പോകാൻ പറ്റില്ല. നമ്മൾ കാണാണ്ട് പലരും പല സേവനങ്ങൾ ചെയ്യുന്നുണ്ട്. ശരിയായ സേവനം എന്താ? ഭഗവാന്റെ ജ്ഞാനം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. എന്താണെന്ന് ഇപ്പൊ നമുക്ക് ഭഗവാനെ കുറിച്ച് എന്തെങ്കിലും ഒരു ഇത് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് ആചരിച്ച് മറ്റുള്ളവർക്ക് അത് ആചരിപ്പിക്കാനുള്ള ഒരു വഴി ഉണ്ടാക്കി കൊടുക്കുക. എന്നാൽ മാത്രമേ നമ്മൾ ഭഗവാനോടുള്ള സേവനം ആവുള്ളൂ. ഭഗവത് സേവനാണ് ഇതെല്ലാം. ഭഗവാനെ പറ്റി കേൾക്കുക, ഭഗവാനെ പറ്റി കീർത്തിക്കുക, ഭഗവാനെ പറ്റി മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ ചെയ്താൽ ഭഗവാൻ പറയണു നമ്മൾ പരമധാമത്തില് എത്തിച്ചേരും. ഭഗവത് സേവനത്തിൽ മുഴുകിക്കൊണ്ട് ഒറ്റയടിക്ക് 4 ആശ്രമ വ്യവസ്ഥകളിലെ കർക്കശ വ്രതങ്ങളെയും പിന്നിടുകയാണ് അത്ര കൃഷ്ണാബോധത്തിന്റെ മനോഹാരിത. നമുക്കറിയാം 4 ആശ്രമങ്ങൾ എന്തൊക്കെയാണ്? ബ്രഹ്മചര്യം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥം, സന്യാസം. ഈ ആശ്രമങ്ങൾ 25 വയസ്സ് വരെ ബ്രഹ്മചര്യത്തിലും 50 വയസ്സ് ഗൃഹസ്ഥാശ്രമം, 75 വയസ്സ് വാനപ്രസ്ഥം, 100 വയസ്സ് വരെ സന്യാസം. അത് 100 വയസ്സ് തികച്ചുള്ള ആൾക്കാർക്ക്. അത് നമുക്കറിയില്ല നമുക്ക് എത്ര വയസ്സാണ്, നമ്മൾ എപ്പോഴാണ് എന്താണെന്നൊന്നും നമുക്കറിയില്ല. അപ്പൊ നമ്മൾ ഇരിക്കുന്നിടത്തോളം കാലം എപ്പോഴും ഭഗവാനെ പറ്റി ചിന്തിച്ച്, ഭഗവാനെ പറ്റി കീർത്തിച്ച്, ഭഗവാന്റെ നാമങ്ങൾ ജപിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ നമ്മുടെ മുന്നേറ്റമാണ്, ചെറിയ ചെറിയ നമ്മുടെ ശ്രമങ്ങളാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. അപ്പോ അഭ്യാസം, ഭഗവാൻ നേരത്തെ പറഞ്ഞു അഭ്യാസം കൊണ്ട് നമുക്കത് നേടാൻ സാധിക്കും. അപ്പൊ നമ്മളെല്ലാവരും അത് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ ഈ ആശ്രമങ്ങളിൽ കൂടെ തന്നെ വരണമെന്നില്ലാന്ന് ഒരു ഭക്തനെ എപ്പോ വേണമെങ്കിലും ഭഗവാനെ വിളിക്കാം. ഈ 4 ആശ്രമം ഭയങ്കര കഠിനമാണ്, അങ്ങനെയുള്ള വ്രതങ്ങളൊന്നും നമുക്ക് ആവശ്യമില്ല. കൃഷ്ണാവബോധം എന്ന് പറഞ്ഞാൽ ജനിച്ച കുട്ടി തൊട്ട് ഭഗവാന്റെ നാമം ജപിച്ചാൽ, ഇപ്പൊ അജാമിളനെ നമ്മൾ കണ്ടു, ചെറുപ്പത്തിലേ അജാമിളൻ ഭഗവാനെ പറ്റി കേട്ടോണ്ടേ ഇരുന്നോണ്ട് അജാമിളന് ആ മരണ സമയത്തും അറിയാണ്ട് പോലും നാരായണാന്ന് മനസ്സിൽ വന്നു. അപ്പൊ അതേപോലെ തന്നെ നമ്മൾ എപ്പോഴും ഭഗവാനെ പറ്റി ചിന്തിച്ചാല് നമുക്കും ഭഗവാനെ പറ്റി അറിയാൻ സാധിക്കും. ഭക്തനുമായുള്ള സഹവാസം തുടർന്നു പോകുമ്പോൾ ഭഗവത് സേവനത്തിന് അവസരമായി. അതെങ്ങനെയാ സാധിക്കുക? നമ്മൾ ഭക്തന്മാരുമായിട്ടുള്ള സംഘം. നമ്മള് തന്നെത്താൻ ഭഗവാനെ അറിയാൻ ശ്രമിച്ചാലും നല്ലത്. നമ്മളൊരു ഭക്തനുമായിട്ട് സംഘം കൂടുമ്പോൾ അത് ഭക്തനായിരിക്കണം. അങ്ങനെയുള്ളപ്പോ ആ ഭക്തൻ നമുക്ക് പറഞ്ഞു തരും നമ്മൾ എന്തൊക്കെയാണ് ഭഗവാന് വേണ്ടി ചെയ്യേണ്ടത്.
അങ്ങനെ ചെയ്താൽ ആ സേവന കർമ്മം കൊണ്ട് കൃഷ്ണനെ കുറിച്ച്, കൃഷ്ണന്റെ കർമ്മങ്ങൾ, നാമരൂപങ്ങൾ, ലീലകൾ എന്നിവയെ കുറിച്ചുമുള്ള തെറ്റിദ്ധാരണകൾ മാറും. ഇപ്പൊ കുറച്ചെങ്കിലും നമുക്ക് ഭഗവാൻ എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട് അല്ലെ? പക്ഷെ അല്ലാണ്ട് നമ്മൾ ഭഗവാനെ ആൾക്കാർ പേടിപ്പിക്കും. അയ്യോ നിങ്ങൾ അങ്ങനെ ചെയ്യരുത് കേട്ടോ, കൃഷ്ണ നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ തെറ്റാണ്, നിങ്ങൾ അങ്ങനെയല്ല ചെയ്യേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ഓരോന്ന് നമ്മളെ പറയും. പക്ഷെ ഭഗവാൻ അതൊന്നും പറഞ്ഞിട്ടില്ല. ഭഗവാൻ പറഞ്ഞിട്ട് നിങ്ങൾ എന്നെ സ്മരിക്കുക, നിങ്ങൾ എനിക്ക് വേണ്ടി നാമങ്ങൾ ചെല്ലുക, എപ്പോ വേണമെങ്കിലും നമുക്ക് നാമം ചെല്ലാം. നമ്മള് ജപമാല എപ്പോ ഇതായാലും ആകെ നമ്മള് എന്താ പറയാ, അതേപോലെ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട് നമ്മുടെ നാട്ടില് ഭഗവാന്റെ ഭഗവാന്റെ ഇതില്ലേ, നമ്മള് കൃഷ്ണന്റെ രൂപത്തിൽ നിന്ന് ഓടക്കുഴല് മാറ്റി വെക്കും. കാരണം ഓടക്കുഴല് വെച്ചിട്ടുണ്ട് ഭഗവാൻ എല്ലാം കൊണ്ടുപോകുന്നു. ഭഗവാൻ അങ്ങനെ ഒന്നും ചെയ്യില്ല. ഭഗവാന്റെ രൂപം ഓടക്കുഴലുള്ള രൂപമാണ് പൂർണ്ണ രൂപം. അപ്പൊ നമ്മൾ ഓടക്കുഴല് മാറ്റാൻ പാടുണ്ടോ? അപ്പൊ അങ്ങനത്തെ ഒക്കെ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്. അതൊന്നും അല്ല ഭഗവാന്റെ നമ്മളുടെ ഭക്തി. നിറഞ്ഞ പ്രേമ ഭക്തി, അത് മാത്രമേ ഭഗവാൻ ചോദിക്കുന്നുള്ളൂ. അത് നമ്മൾ കൊടുക്കാന്ന് പറഞ്ഞാൽ നമ്മള് ഭഗവാനെ പ്രാക്ടീസ് ചെയ്യുക. അവയെല്ലാം ഒഴിഞ്ഞു കിട്ടിയാൽ ഭക്തന്റെ പഠിത്തത്തിൽ തികച്ചും മനസ്സുറയ്ക്കും. ഗീതാ പഠനത്തിൽ ആനന്ദം വളർന്നു വരുമ്പോൾ കൃഷ്ണാവബോധം എപ്പോഴും അനുഭവപ്പെടും. അതിന്റെ ഉച്ചകോടിയിൽ ഒരാൾക്ക് കൃഷ്ണനിൽ പരമ പ്രേമ ഉളവാകുന്നു. ജീവിതത്തിന്റെ ഈ പരിപൂർണ അവസ്ഥയിലാണ് ആധ്യാത്മിക അന്തരീക്ഷത്തുള്ള ഗോലോക വൃന്ദാവനം എന്ന കൃഷ്ണധാമത്തിലേക്ക് ഭക്തന് പ്രവേശനം കിട്ടുന്നത്. അപ്പൊ ഭഗവാന്റെ ധാമത്തിന്റെ പേരാണ് ഗോലോക വൃന്ദാവനം. അതേ വൃന്ദാവനം എന്നായിരുന്നു ഭഗവാൻ ലീല ആടുന്നതിന് വേണ്ടിയിട്ട് അതിന്റെ ഒരു പ്രതിഫലന സിദ്ധാന്തം എന്നൊക്കെ പറയും. നമ്മൾ അവിടെ കാണുന്നതിന്റെ തലതിരിഞ്ഞ രൂപം പോലെയാണ് നമ്മൾ ഇവിടെ കാണുന്നത് എന്നാണ് പറയാ. അതേപോലെ വൃന്ദാവനം നമുക്ക് ഇവിടെ ഉണ്ടല്ലേ, യുപിയിലുണ്ട്, നമുക്കറിയാം. അപ്പോ ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിലേക്ക് നമുക്ക് ഭക്തന് പ്രവേശനം വേണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം എപ്പോഴും എന്ത് ചെയ്യണം? ഭഗവാനിലെ പരമപ്രേമം ഉണ്ടാവണം. അവിടെയാണ് അയാൾ ശാശ്വതമായിട്ട് ആനന്ദം അനുഭവിക്കുന്നത്. ഇതിവിടെ ഗോപീചന്ദനം എന്ന് പറഞ്ഞിട്ട് ഇത് ദ്വാരകയിലെ മണ്ണാണ്. അപ്പൊ ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മള് ഇപ്പൊ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഞാനിവിടെ ഒരു ഈ 2 പാദങ്ങൾ പോലെ ഇവിടെ ഒരു തുളസിയുടെ ഇതിന് ഊർധ്വകുണ്ഡ്രം എന്നാ പറയാ. ഇത് ഭഗവാന്റെ പാദങ്ങളാണ്, മറ്റേത് തുളസി ദേവി. ഇത് ധരിച്ചിട്ടുണ്ടെങ്കിൽ ഭൂതപ്രേത പിശാചുക്കൾ നമ്മളെ സമീപിക്കില്ല എന്ന് പറയുന്നു. കാരണം ഭഗവാന്റെ പാദങ്ങൾ ചവിട്ടിയിട്ടുള്ള മണ്ണാണല്ലോ, അപ്പൊ അതിന് പ്രധാനം ഉണ്ടാവില്ലേ. ഗോപീചന്ദനത്തിന്റെ മാഹാത്മ്യം കേൾക്കുന്നയാൾ എല്ലാ കർമ്മബന്ധനങ്ങളിൽ നിന്നും മുക്തനാകും. ഗോപീചന്ദനം ധരിക്കുന്ന ആൾക്ക് ഗംഗാനദിയിൽ സ്നാനം ചെയ്തതിന്റെ ഫലം ലഭിക്കുന്നു. 1000 അശ്വമേധ യജ്ഞങ്ങൾ ചെയ്തതിന്റെ ഫലവും ലഭിക്കുന്നു. ഗോപീചന്ദനം ധരിക്കുന്ന ആളിന്റെ അടുത്തേക്ക് യമരാജൻ വരില്ല. അദ്ദേഹം ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകുന്നു. അത് ഗോപീചന്ദനത്തിന്റെ മാഹാത്മ്യാണ് ഈ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് ഇന്ന് ഭഗവാനെ പറ്റി ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ മാതാജി. പറയൂ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ.